السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن محمدًا عبده ورسوله. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن ربك يعلم أنك تقوم أدنى من ثلثي الليل ونصفه وثلثه وطائفة من الذين معك، والله يقدر الليل والنهار، علم أن لن تحصوه فتاب عليكم، فاقرؤوا ما تيسر من القرآن، علم أن سيكون منكم مرضى وآخرون يضربون في الأرض يبتغون من فضل الله، وآخرون يقاتلون في سبيل الله، فاقرؤوا ما تيسر منه، وأقيموا الصلاة وآتوا الزكاة وأقرضوا الله قرضا حسنا، وما تقدموا لأنفسكم من خير تجدوه عند الله هو خيرا وأعظم أجرا، واستغفروا الله، إن الله غفور رحيم. صدق الله العلي العظيم، صدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. آدرنيا رايا أستاذ مر مانيا سهودري سهودر نوار سهرتك അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് സിറാജുൽ ഹുദ ആരംഭിച്ചത് മുതൽ എല്ലാ വർഷവും സാധാരണക്കാരായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അറിവ് ലഭ്യമാക്കുക, ഉത്ബോധനം നടത്തുക എന്ന നിലക്ക് നാം മതപ്രസംഗങ്ങൾ നടത്തി വരാറുണ്ട്. അൽഹംദുലില്ലാഹ്, ഈ വർഷത്തെ പ്രസംഗം ഇന്ന് നാലാം ദിവസമാണ്. നാളെ നമ്മുടെ സമാപന ദിനമാണ്. നീണ്ട സമയം ഇന്ന് പ്രസംഗിക്കുന്നില്ല. ഇൻഷാഅല്ലാഹ് ഞാൻ ഒരൊറ്റ മണിക്കൂർ സംസാരിച്ച് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് പ്രസംഗം നിർത്തും. നാളെ നമുക്ക് അല്പസമയം നേരത്തെ തന്നെ തുടങ്ങി സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നിൽക്കുന്ന ആളുകൾക്ക് ഇരിക്കാൻ കസേര ബേക്കോട്ടിട്ട് കൊടുത്താൽ, മുന്നിൽ കസേര ഇട്ടാലും ആളുകൾ അറിയില്ല, അല്ലെങ്കിൽ ബേക്കറിലുള്ള ആളുകൾ കുറച്ച് വന്ന് മുന്നോട്ട് ഇരിക്കണം. എന്നാൽ പിന്നെ ബേക്കിൽ വരുന്നവരടെ ഇരുന്നോളും. ബേക്കിലിരിക്കുന്ന കുറച്ചാൾ മുന്നോട്ട് വന്നിരുന്നാൽ
ആ സൈഡിലുള്ളവർ, സൈഡിലുള്ളവർ മധ്യത്ത് നിന്ന് നിൽക്കണ്ട, മധ്യത്ത് നിന്ന് നിൽക്കേണ്ട, പിന്നെയും കാസർ എടുക്കേണ്ടി വരും. സൈഡിലുള്ളവർ മുന്നോട്ട് വന്നിരുന്ന പിന്നെ വരുന്നവർക്ക് സൈഡിലിരിക്കാൻ സൗകര്യം ഉണ്ടാവും. ഈ മുന്നിലിരിക്കാൻ പലർക്കും മടിയാണ്. അതൊരു ജാതി, ഒരു അന്ധവിശ്വാസമാണ്. നല്ല വിശ്വാസം എന്ന് പറയുന്നത് മുന്നിലാണ് എപ്പോഴും ബഹുമാനം. നീക്കൊന്നും വേണ്ട, വെറുതെ അതിലുള്ള തന്നെ മതി. സ്ഥലമൊക്കെ ധാരാളം, നിങ്ങൾ കസേര ഇട്ടാൽ മാത്രം മതി. കസേര മുന്നോട്ട് നീക്കിയിട്ട് ചൂടെടുക്കണ്ട, വെറുതെ. എപ്പോഴും ഏത് സഫിലും ഏത് സദസ്സിലും ഏത് ക്ലാസ്സിലും മുന്നിലാണ് ബഹുമാനം. ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുന്ന കുട്ടികളിൽ ഏറ്റവും താല്പര്യമുള്ളവരും ത്രാണിത്തമുള്ളവരും പുരോഗമിക്കുന്നവരും മുന്നിലിരിക്കുന്നവരായിരിക്കും. ഒരു വാഹുവിൻ്റെ സദസ്സിൽ വാഹുകൊണ്ട് ഏറ്റവും ഉപകരിക്കുന്നവരും വാഹു നന്നായി ശ്രദ്ധിക്കുന്നവരും വാഹുകൊണ്ട് ഫലം കൂടുതൽ ലഭിക്കുന്നവരും മുന്നിലിരിക്കുന്നവരായിരിക്കും. ഇത് എല്ലാവർക്കും അറിയാം. ദുനിയാവിൻ്റെ കാര്യത്തിൽ മുന്നിൽ പോയാൽ എല്ലാ സാധനവും നല്ലത് കിട്ടും, ലാസ്റ്റ് പോയാൽ തിരിവ് കിട്ടും എന്നൊക്കെ എല്ലാവർക്കും ദുനിയാവിൻ്റെ കാര്യത്തിൽ അറിവുണ്ട്. അതേസമയത്ത് നല്ല നല്ല കാര്യത്തിൽ മുന്നോട്ട് വരാൻ പലപ്പോഴും മടിയായി പോകാറുണ്ട്. അത് മാറ്റിയെടുക്കേണ്ട സ്വഭാവമാണ്. ഞാനിപ്പോൾ അതിനെ സംബന്ധിച്ച് പറയുന്നില്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് 7 ദിവസം നാദാപുരത്ത് സൂറത്തുൽ മുസമ്മിൽ മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രശ്നങ്ങൾക്കും കാവൽ ലഭിക്കാനും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനും ഏത് രംഗത്തും വിജയം കൈവരിക്കാനും ഉള്ള നിർദ്ദേശങ്ങളെന്ന നിലക്ക് സൂറത്തുൽ മുസമ്മിൽ എന്ന മഹത്തായ സൂറത്ത് ഇറക്കിക്കൊടുത്തത്, അതിൻ്റെ ഒരു ചെറിയ വിവരണം നമ്മൾ 7 ദിവസം നാദാപുരത്ത് വെച്ച് നടത്തി. അതിൻ്റെ അവസാനത്തെ 20-ാമത്തെ ആയത്ത് ഒറ്റ വാക്കിൽ അവസാന ദിവസം ഓടുന്ന് പറഞ്ഞുവെങ്കിലും ഇൻഷാ അല്ലാഹ് കുറ്റ്യാടിയിൽ വെച്ച് പ്രസംഗിക്കുമ്പോൾ ആ ആയത്ത് നമുക്ക് അല്പം വിശദമായി പറയാം എന്ന് ഞാൻ വാക്ക് പറഞ്ഞിരുന്നു. വാക്ക് പാലിക്കുക എന്നത് വളരെ നിർബന്ധമായ ഒരു കാര്യമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് കേവലം ഒരു നിസ്കാരവും നോമ്പും അതുപോലെ ഖുർആനോത്തും സലാത്തും ദിക്റും മാത്രം പഠിപ്പിച്ച മതം അല്ല. ഒരു മനുഷ്യജീവിതത്തിൽ അനുവർത്തിക്കേണ്ടുന്ന എല്ലാ സൽസ്വഭാവങ്ങളും സംസാരങ്ങളിലാകട്ടെ, ചലനങ്ങളിലാകട്ടെ, അടക്കങ്ങളിലാകട്ടെ, നോട്ടങ്ങളിലാകട്ടെ, കേൾവിയിലാകട്ടെ, പോക്കിലാകട്ടെ, വരവിലാകട്ടെ, ചിന്തയിലാകട്ടെ, എല്ലാ രംഗത്തും ഏറ്റവും നല്ല ആശയം പഠിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്, പഠിപ്പിച്ചിട്ടുള്ള ദീനാണ് നമ്മുടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം. വാക്ക് പാലിക്കൽ വളരെ നിർബന്ധമാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, യുദ്ധത്തിൽ ഇസ്ലാമിൻ്റെ യുദ്ധങ്ങൾ നടക്കുമ്പോൾ, ഇസ്ലാമിക രാഷ്ട്രം ആണ് യുദ്ധത്തിന് നേതൃത്വം നൽകുക, രാഷ്ട്രത്തലവന്മാർ. അങ്ങനെ ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാകുന്നതിന് മുമ്പ് ഇസ്ലാമിൽ യുദ്ധം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് 13 കൊല്ലം മക്കയിൽ വളരെ ക്ലേശമനുഭവിച്ചുവെങ്കിലും ശത്രുക്കളുടെ എല്ലാ മർദ്ദനങ്ങളും സഹിച്ചുവെങ്കിലും, ഒരു രാഷ്ട്രമാണല്ലോ യുദ്ധം നയിക്കേണ്ടത്, വ്യക്തികൾ അല്ലല്ലോ എന്ന നിലക്ക് അന്ന് യുദ്ധം നിർബന്ധമാക്കപ്പെട്ടിട്ടില്ല. ആ ഒരവസ്ഥാവിശേഷം മുസ്ലിം സമൂഹത്തിന് എവിടെ എപ്പോഴുണ്ടാകുന്നു, അപ്പോഴെല്ലാം അതേ സമീപന രീതിയാണ് സ്വീകരിക്കേണ്ടത് എന്ന് ജലാലിനി തഫ്സീറിൽ പറഞ്ഞത് മുതഅല്ലിമീങ്ങൾ
മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. മദീന എന്ന രാഷ്ട്രം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാഷ്ട്രത്തിലെ പ്രതിപക്ഷമില്ലാത്ത ഭരണാധികാരിയാണ്. ആർക്കും എതിരഭിപ്രായമില്ല. ഇപ്പൊ പലപ്പോഴും ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ ഭരണാധികാരികൾ വരാറുണ്ട്. അത് ഭൂരിപക്ഷം അനുസരിച്ച് എന്നാണ് പറയാ. ചിലപ്പോൾ പിന്തുണക്കുന്നവർ ന്യൂനപക്ഷമായിരിക്കും. അങ്ങനെയാണല്ലോ, ഞാൻ പലപ്പോഴും പഴയ കാലത്ത് പറഞ്ഞിട്ടുണ്ട്, എയും ബിയും സിയും മത്സരിക്കുന്നു ഒരു മണ്ഡലത്തിൽ. എക്ക് 10,000 വോട്ട്, ബിക്ക് 10,000, സിക്ക് 10,001. എന്നാൽ ഈ 10,001 കിട്ടിയ ആൾ ജയിച്ചു, മറ്റേ രണ്ടാളും തോറ്റു. കാരണം അദ്ദേഹത്തിന് ഭൂരിപക്ഷമുണ്ട്. ഭൂരിപക്ഷമുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരായിട്ട് 20,000 ആളുണ്ട്, അയാൾക്ക് 10,001 ആളുണ്ട്. അതായി ഭൂരിപക്ഷം. അപ്പോൾ അദ്ദേഹം ജയിച്ചു എന്നാണ്. പിന്നെ അദ്ദേഹമാണ് നിയമസഭയിൽ, അദ്ദേഹമാണ് പഞ്ചായത്തിൽ, അദ്ദേഹമാണ് ലോകസഭയിൽ, അദ്ദേഹമാണ് പല സഭയിലും. ഇതാണ് ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അതേ സമയത്ത് മറുവശത്ത് 20,000 രണ്ടാളുകൾക്ക് വോട്ട് ചെയ്ത ആളുകളൊക്കെ ഇയാൾക്കെതിരാണ്. പക്ഷേ അയാൾക്ക് ഭൂരിപക്ഷം കിട്ടി, അയാൾ ഭരണത്തിൽ കയറും. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയുള്ള ഒരു ഭരണാധികാരി അല്ല. മറിച്ച് അവിടെയുള്ള എല്ലാവരും, ആർക്കും എതിരഭിപ്രായമില്ലാതെ, മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ഭരണാധികാരി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭരണം നിർത്തുമ്പോൾ, ആ ഭരണത്തിൻ കീഴിൽ ഹുനൈൻ യുദ്ധം നടക്കുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പട്ടാളത്തിൽ സഫ്വാൻ ഇബ്നു ഉമയ്യ എന്ന അമുസ്ലിം സഹോദരനും അന്ന് പട്ടാളത്തിൽ ഒരു അംഗമായിരുന്നു. അപ്പൊ യുദ്ധം നടക്കുമ്പോൾ, ഒരു രാഷ്ട്രം യുദ്ധം നയിക്കുമ്പോൾ, രാഷ്ട്രത്തിലുള്ള പൗരന്മാർ അവിടെ മതവ്യത്യാസമില്ലാതെ ആശയവ്യത്യാസത്തിന് അതീതമായി പട്ടാളത്തിൽ ചേരും. അത് സ്വാഭാവികമാണ്. അങ്ങനെയാണ് സഫ്വാൻ ഇബ്നു ഉമയ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പട്ടാളത്തിൽ മുസ്ലിം പക്ഷത്ത് ഉള്ള ആ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ പട്ടാളത്തിൽ അംഗമായത്. അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്യുമ്പോൾ, ഇന്നത്തെ കാലത്തുള്ള യുദ്ധം പോലെയല്ല അന്നത്തെ യുദ്ധം എന്ന് പറയുന്നത്, വാളും പരിചയം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തിപരമായി നടക്കുന്ന യുദ്ധമാണെന്ന് പറഞ്ഞാൽ, ഓരോരുത്തരും ഓരോ വ്യക്തികളെ നേരിടലാണ്. ഇന്നത്തതുപോലെ മിസൈൽ വിടലല്ല. മിസൈൽ വിടുമ്പോഴാണ് ചിലപ്പോൾ ആളുകൾ യാത്ര പോകുന്ന പ്ലെയിനിൻ്റെ മുകളിൽ മിസൈൽ വീണിട്ട് യാത്രക്കാരെ കൊല്ലപ്പെടുകയും, വാസ്തവത്തിൽ പട്ടാളത്തിലുള്ള ആളുകൾക്ക് ഒന്നും സംഭവിക്കാതെ യാത്ര പോകുന്നവരുടെ തലയിൽ മിസൈൽ വന്ന് വീഴുകയും നിരപരാധികൾ കൊല്ലപ്പെടുകയും ചെയ്യുന്ന സ്വഭാവമൊക്കെ ഇന്നത്തെ യുദ്ധത്തിനുള്ളതാണ്. അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, മറുവശത്ത് ഇങ്ങോട്ട് യുദ്ധം ചെയ്യുന്ന ആൾ ഒരു അമുസ്ലിം സഹോദരനാണ്. അദ്ദേഹവുമായി ഇങ്ങനെ വാളും പരിചയം ഉപയോഗിച്ച് ഇങ്ങനെ വെട്ടലും തടുക്കലും കുത്തലും ഒക്കെ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹു ഇനി നിസ്കരിക്കേണ്ട സമയമായി. അപ്പോൾ ചോദിച്ചു, ഒരു ചെറിയ സമയം നമുക്ക് യുദ്ധം നിർത്തിവെച്ചുകൂടെ എന്ന് ചോദിച്ചു. എന്തിനാണ്? എനിക്ക് നിസ്കരിക്കാൻ വേണ്ടിയാണ്. യുദ്ധത്തിലുണ്ടാവുമല്ലോ സഹകരണം. എല്ലാ സഹകരണവും ഒരിക്കലും ആരുമായും പറ്റൂല, അങ്ങനെ ഒരു നിയമം ഇല്ല. യുദ്ധത്തിലും സഹകരണം വേണം, അല്ലെങ്കിൽ എന്നെ ഇപ്പം നിർത്തിവെക്കാൻ ചോദിക്കുക, അവിടെ സഹകരണമുണ്ട്. ഞാൻ പുത്തൻവാദികളുമായി വാദപ്രതിവാദം നടത്തിയിട്ടുണ്ട്, സഹകരിച്ചിട്ടാണ് നടത്തി. അല്ലെങ്കിൽ പിന്നെ ഞാൻ അവതരിപ്പിക്കുമ്പോൾ അവരും അങ്ങനെ പറഞ്ഞ് അവതരിപ്പിച്ചാൽ, ഞാൻ ചോദ്യം ചെയ്യുമ്പോൾ അവരും ചോദ്യം ചോദിച്ചാൽ, അപ്പോൾ ആദ്യം ഒരു വ്യവസ്ഥയൊക്കെ ഉണ്ടാക്കി സഹകരിച്ചിട്ടാണ് വാദപ്രതിവാദം നടക്കുക. അതും ഒരു ജാതി ഒരു നിലക്കുള്ള ആശയപരമായ യുദ്ധമാണ്, അതും സഹകരണത്തോടു കൂടിയാണ്. അപ്പോൾ ഒരു നിലക്കും ഒരാളുമായിട്ടും സഹകരിച്ചുകൂടാ, ഒരിക്കലും സഹകരിച്ചുകൂടാ, അങ്ങനെയൊന്നുമില്ല. സഹകരിക്കേണ്ട സമയത്ത് സഹകരിക്കേണ്ടതുപോലെ സഹകരിക്കണം. അപ്പോൾ വാദപ്രതിവാദത്തിൽ സംവാദത്തിൽ സഹകരണം ഉണ്ടാവും, അതുപോലെ യുദ്ധത്തിലുണ്ട് സഹകരണം. നിസ്കരിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞ് ആയിക്കോട്ടെ. അതാണ് അങ്ങനെ യുദ്ധം നിർത്തിവെച്ചു. അബ്ദുല്ലാഹി ഇബ്നു ബാറക് അള്ളാഹുവിൻ്റെ യുദ്ധത്തിൽ തൽക്കാലം നിർത്തി, നിസ്കാരം തുടങ്ങി. നിസ്കാരം കഴിഞ്ഞ് വീണ്ടും യുദ്ധം തുടങ്ങി രണ്ടാളും. ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തുള്ള ആൾ, ആ മുസ്ലിമാണ്, അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രാർത്ഥനയുടെ സമയമായി,
നമ്മൾ കുറച്ചു നേരം നിർത്തിയൊക്കെയല്ലേ എന്ന് ചോദിച്ചു. ആയിക്കോട്ടെ എന്ന് നിർത്തി വെച്ചു. അല്ലാഹു മുബാറക് റളിയല്ലാഹു അൻഹു നോക്കി ഇവൻ എന്താ ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ ഒരു വിഗ്രഹത്തിന് സാക്ഷാംഗം ചെയ്യാൻ. അപ്പോൾ അത് അബ്ദുല്ലാഹി മുബാറക് അല്ലാഹു തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. മഹാനുഭവർക്ക് തോന്നി ഇവനെ ഇപ്പോൾ ബേക്കപ്പ് പോയിട്ട് വെട്ടി അങ്ങ് വന്നുകളഞ്ഞാൽ എന്താ, ഇയാളിങ്ങനെ സാക്ഷാംഗം ചെയ്തിരിക്കല്ലേ. അങ്ങനെ വാളുകൊടുത്ത് സമീപത്ത് ചെല്ലുമ്പോഴാണ് പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് ആരോ വിളിച്ചു പറയുന്നത് പോലെ കേൾക്കുന്നു. ഔഫൂ ബില്ലഹദ് ഇന്നല്ലഹദ കാന മസ്ഊലാ, നിങ്ങൾ കരാറ് പാലിക്കണം, കരാറിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടും. അത് ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യമാണ് കരാർ. അത് ഏത് മുസ്ലിമിനോട് കരാറ് ചെയ്താലും അമുസ്ലിമിനോട് കരാറ് ചെയ്താലും ആ അമുസ്ലിം ചെയ്യുന്നത് നിങ്ങളുടെ മതത്തിൻ്റെ ആശയത്തിന് നേരെ വിരുദ്ധമായ പ്രവർത്തനമായാലും ഇസ്ലാം കരാറ് പാലിക്കണം, വാക്ക് പാലിക്കണം എന്ന് പഠിപ്പിക്കുന്ന മതമാണ്. കളവ് പറയരുതെന്ന് പഠിപ്പിക്കുന്ന മതമാണ്. ചതിക്കരുതെന്ന് പഠിപ്പിക്കുന്ന മതമാണ്. അവിടെയൊന്നും മതവ്യത്യാസമില്ല. മുസ്ലിമിനോടും കളവ് പറയരുത്, അമുസ്ലിമിനോടും കളവ് പറയരുത്. മുസ്ലിമിനെയും ചതിക്കരുത്, അമുസ്ലിമിനെയും ചതിക്കരുത്. വാക്ക് ലംഘിക്കൽ മുസ്ലിമിനെയും ലംഘിക്കരുത്, അമുസ്ലിമിനെയും ലംഘിക്കരുത്. അക്രമം മുസ്ലിമിനെയും അക്രമിക്കരുത്, അമുസ്ലിമിനെയും അക്രമിക്കരുത്. മുസ്ലിമിനെയും ചീത്ത പറയരുത്, അമുസ്ലിമിനെയും ചീത്ത പറയരുത്. മുസ്ലിമിനെയും തെറിവിളിക്കരുത്, അമുസ്ലിമിനെയും തെറിവിളിക്കരുത്. ആരെയും കൊഞ്ഞനം കാട്ടരുത്, മുസ്ലിമിനെയും കൊഞ്ഞനം കാട്ടരുത്, അമുസ്ലിമിനെയും കൊഞ്ഞനം കാട്ടരുത്. ആരും ആരെയും ഇൻസൾട്ടാക്കരുത്, ആരും ആരെയും പരിഹസിക്കരുത്, ആരും ആരെയും കളിയാക്കരുത്, ആരും ആരുടേതും അനധികൃതമായി പിടിച്ചെടുക്കരുത്, ആരും ആരെയും പുറത്താക്കരുത്, ആരും ആരെയും അകറ്റരുത്. അങ്ങനെയാണ് ഇസ്ലാം. എല്ലാവരും സഹോദരി സഹോദരന്മാർ. അതാണ് ഖുർആൻ. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ മുഴുവനും ഒരേ മാതാപിതാക്കളിൽ നിന്നാണ് നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളാരും കുരങ്ങന്മാരുടെ മക്കളല്ല, നിങ്ങളാരും അതാ പ്രകൃതിയാ ഉണ്ടായതല്ല, നിങ്ങളെ സൃഷ്ടിച്ചത് നമ്മളാണ്, അഥവാ ലോകസ്ഥാവായ അല്ലാഹ്. ഈ പ്രകൃതിയെ സൃഷ്ടിച്ചവനും അവൻ തന്നെയാണ്, എല്ലാം സൃഷ്ടിച്ചവൻ അവനാണ്. അവനല്ലാതെ കൊടുക്കുന്നവനില്ല, അവനല്ലാതെ തടയുന്നവനില്ല, അവനല്ലാതെ അധികാരമുള്ളവനില്ല, അവനല്ലാതെ സൃഷ്ടിക്കുന്നവനില്ല. അവൻ തന്നെയാണ് എല്ലാം, എല്ലാം എല്ലാവർക്കും കൊടുക്കുന്നവനും തടയുന്നവനും അല്ലാഹ്. മുഴുവൻ ആളുകളെയും സൃഷ്ടിച്ചത് ഒരേ ബാപ്പയിൽ നിന്നാണ്, ഒരേ ഉമ്മയിൽ നിന്നാണ്. നിങ്ങളാരും ബഹളം വെക്കേണ്ടവരല്ല, ചണ്ട കൂടേണ്ടവരല്ല, പരസ്പരം അകറ്റി നിർത്തേണ്ടവരല്ല, പരസ്പരം അക്രമിക്കേണ്ടവരല്ല, ദുസ്സ്വഭാവത്തിൽ പെരുമാറേണ്ടവരല്ല. നിങ്ങളാരും പരസ്പരം കള്ളം പറയേണ്ടവരല്ല, ചതിക്കേണ്ടവരല്ല, അക്രമിക്കേണ്ടവരല്ല. അതാണല്ലോ ഇസ്ലാം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് കേൾക്കുകയാണ്. ഔഫൂ ബില്ലഹദ്, കരാറ് പാലിക്കണം, മിന്നല്ലഹദ കാന മസ്ഊലാ, കരാർ ഏറ്റവും വലിയ കരാറാണ്. നിക്കാഹിൻ്റെ കരാർ, വിവാഹം കഴിക്കുന്ന കരാർ വലിയ കരാറാണ്, ഒരു വലിയ ഇടപാടാണ്. അങ്കഹത്തുക ബിന്ദി, എൻ്റെ മകളെ നിനക്ക് ഞാൻ കൂട്ടിച്ചേർത്ത് തന്നു. കബിൽ തുനിക്കാഹ,
അവളെ നിങ്ങൾ കൂട്ടിച്ചേർത്ത് തന്നത് ഞാൻ സ്വീകരിച്ചു, ഞാൻ കബൂൽ ചെയ്തു. ബിമഹരിക്കഥാ ഇത്ര മഹറിന്. അങ്ങനെയാണല്ലോ നമ്മൾ നിക്കാഹിൻ്റെ വാചകം പറയാം. അപ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ആ പെൺകുട്ടിയെ നീ നിൻ്റെ ജോഡിയായി, നിന്നെയായി കൂട്ടിച്ചേർന്നവളായി, അവളെ നീ സ്വീകരിച്ചതിന് ശേഷം നീ ആ പെൺകുട്ടിയെ അവഗണിക്കാൻ പാടില്ല, അവൾക്ക് ചെലവ് കൊടുക്കാതിരിക്കാൻ പാടില്ല, അവൾക്ക് കത്തയക്കാതിരിക്കാൻ പാടില്ല, അവളെ വിളിക്കാതെ അവളെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല, അവളുമായി പിണങ്ങാൻ പാടില്ല, അവളെ വേദനിപ്പിക്കാൻ പാടില്ല, അവളെ ബാപ്പയും ഉമ്മയെയും പറഞ്ഞ് അവളെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല. മറിച്ച് വഅശ്റൂഹുന്ന ബിൽ മഅറൂഫ്, ഈ കരാർ നല്ല നിലക്ക് പാലിച്ചോളണം. വഅശ്റൂഹുന്ന ബിൽ മഅറൂഫ്, വളരെ നല്ല നിലക്ക് ഭാര്യമാരോട് പെരുമാറണം. ഒരു സ്ത്രീ ഒരു ചെറിയ കത്ത് കൊടുത്തയച്ചു. ആ കത്തിൽ എവിടുന്നാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതിൽ ആ സ്ത്രീ എഴുതിയത്, എൻ്റെ ഭർത്താവ് നാട്ടിൽ വരുന്നുണ്ട് എന്ന് കേട്ടു, ഉസ്താദേ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതെന്താണ് സാധാരണ നിലക്കൊരു ഭാര്യ അങ്ങനെ പറയുമോ? എന്താ കാരണം? കാരണം വന്നാൽ മദ്യപിക്കും, മദ്യപിച്ചിട്ട് എൻ്റെ വീട്ടിൽ വരും, ഞങ്ങളെയൊക്കെ വേദനിപ്പിക്കും, ഒരു സന്തോഷവും കിട്ടൂല. ഇന്നലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. എന്തൊരു സങ്കടമാണ്! ഈ ഭാര്യയെ ഇവന് പെട്ടെന്നൊരു ദിവസം വീണ് കിട്ടിയതല്ല, പുഴയിലൂടെ ഒലിച്ചു പോകുമ്പോൾ തൊണ്ട് പിടിക്കും പോലെ പിടിച്ചതല്ല, മറിച്ചൊരു ഭദ്രമായ കരാറിലൂടെ അവൻ്റെ കസ്റ്റഡിയിൽ വന്നവളാണവൾ. ആ കരാറിനൊരു വലിയ പണ്ഡിതൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. കുറേ പണ്ഡിതന്മാരും സയ്യിദന്മാരും നാട്ടുകാരനവന്മാരും പലരും അവിടെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവൻ്റെ കസ്റ്റഡിയിൽ വന്ന, അല്ലെങ്കിൽ അവൻ്റെ ഇണയായി ചേർന്ന ആ പെൺകുട്ടിയെ കഷ്ടപ്പെടുത്തുന്നവൻ കരാറ് പാലിച്ചവനല്ല. അള്ളാഹുവിൻ്റെ കലിമത്ത് കൊണ്ട്, അള്ളാഹു നിശ്ചയിച്ച വചനം കൊണ്ട് ആ ഭാര്യയെ അവൻ അനുവദിച്ചെടുത്തു. പിന്നീട് ആ ഭാര്യയെ പീഡിപ്പിക്കുന്നവൻ, വേദനിപ്പിക്കുന്നവൻ കരാറ് പാലിച്ചവനല്ല. ഇതേപോലെ ആ ഭാര്യയുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷേ ആ ഭാര്യ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും രഹസ്യവും പരസ്യവും അറിയുന്ന പടച്ചവനെ ഭയപ്പെടാതെ സുബ്ഹാനല്ലാഹ് മറ്റ് സ്ത്രീകളുമായി ചാറ്റ് ചെയ്യുന്നവൻ, മറ്റ് സ്ത്രീകളുമായി ഫോൺ ചെയ്ത് സംസാരിക്കുന്നവൻ, ഇന്നാലില്ലാഹ്, മറുഭാഗത്ത് അവൻ തന്ന മഹറും വാങ്ങി വെച്ചിട്ട് പിന്നെയും ഭർത്താവ് വിദേശത്തുള്ള സമയത്തും നാട്ടിലുള്ള സമയത്തും അന്യപുരുഷന്മാരുമായി ചാറ്റ് ചെയ്യുന്നവർ, അന്യപുരുഷന്മാരുമായി സംസാരിക്കുന്നവർ, അന്യപുരുഷന്മാരുമായി ബന്ധം പുലർത്തുന്നവർ, അവരും കരാറ് പാലിച്ചവരല്ല. സുബ്ഹാനല്ലാഹ്, സ്വർഗത്തിൽ കടക്കണമെങ്കിൽ ഏറ്റവും വലിയ ഒരു നിബന്ധന മുഅ്മിനീങ്ങളാകണം എന്നതാണല്ലോ, സത്യവിശ്വാസികളാകണം എന്നതാണല്ലോ. ആ മുഅ്മിനീങ്ങളുടെ സവിശേഷതകൾ എന്താണെന്ന് പറയുമ്പോൾ അല്ലാഹു തആല പ്രത്യേകം പറഞ്ഞൊരു കാര്യം, വല്ലദീനഹും ലിയമാനാതിഹിം വഅഹദിഹിം റാഊൻ, കരാറ് പാലിക്കുന്നവരാണവർ. അതുപോലെ അവരെ വിശ്വസിച്ച് ആര് എന്ത് ഏൽപ്പിച്ചിട്ടുണ്ടോ അവർക്ക് അമാനത്തായി എന്ത് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തിട്ടുണ്ടോ അത് നന്നായി പാലിച്ചു പോകുന്നവരാണവർ. അവരാണ് സ്വർഗത്തിൽ കടക്കുന്ന മുഅ്മിനീങ്ങൾ. അതുകൊണ്ട് സ്വർഗണ്ട് നരകണ്ട് എന്ന് പറഞ്ഞാൽ പോരാ, വാക്ക് പാലിക്കൽ വളരെ നിർബന്ധമാണ്, വളരെ വളരെ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ നാദാപുരത്ത് വെച്ച് സംസാരിക്കുമ്പോൾ സൂറത്തുൽ മുസമ്മിലിൻ്റെ അവസാനത്തെ ആയത്ത് ഇവിടെ വെച്ച് സംസാരിക്കാം ഈ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല
നമ്മുടെ എല്ലാ വാക്കുകളും പ്രവൃത്തികളും അവന് പൊരുത്തപ്പെട്ട അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ ഥുലുസൈൽ ലൈലി വ നിസ്ഫഹു വ ഥുലുസാ. സൂറത്തുൽ മുസമ്മിലിന്റെ തുടക്കത്തിൽ അല്ലാഹു തആല യാ അയ്യുഹൽ മുസമ്മിൽ എന്ന് വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞിരുന്നത് ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീല. ഓ നബിയെ, തങ്ങൾ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കണം. അത് നിസ്ഫഹു, രാത്രിയുടെ പകുതി മുഴുവനും നിസ്കരിക്കണം. രാത്രിയുടെ പകുതി മുഴുവൻ, 12 മണിക്കൂർ രാത്രിയുടെ 6 മണിക്കൂർ നിസ്കാരത്തിലായിരിക്കണം. നിസ്ഫഹു അവിങ്കുസ് മിൻഹു ഖലീല, അല്ലെങ്കിൽ 3/1, 12 മണിക്കൂറിൻ്റെ 4 മണിക്കൂർ നിസ്കാരത്തിലായിരിക്കണം. ഔസിദ് അലൈഹി, അല്ലെങ്കിൽ 8 മണിക്കൂർ നിസ്കാരത്തിലാകണം. അതേ ബാക്കിയുള്ള സമയം 4 മണിക്കൂർ വിശ്രമിക്കാം. ഇങ്ങനെ അല്ലാഹു പറഞ്ഞുകൊണ്ട് വറത്തിലിൽ ഖുർആന തർതീല, സാവകാശം ഖുർആൻ ഓതുകയും വേണമെന്ന് അല്ലാഹു തആല കൽപ്പിച്ചുവല്ലോ. അതിനെ സംബന്ധിച്ച് നമ്മൾ നാദാപുരത്ത് പറഞ്ഞിട്ടുണ്ട്, രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുക എന്നത് വലിയ ഭാഗ്യമാണ്. അത് സ്വകാര്യ സംഭാഷണമാണ്, രാജാവുമായുള്ള സ്വകാര്യ സംഭാഷണത്തിൽ ഭാഗ്യം ലഭിക്കണമെങ്കിൽ രാജാവുമായി നല്ല ബന്ധം വേണമല്ലോ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യത കിട്ടുന്നവർക്കാണ്, സ്വർഗം കിട്ടുന്നവർക്കാണ് രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നത്. ചോദിക്കട്ടെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനോട്, അല്ല ഒരു മന്ത്രിയോട്, അല്ല മുഖ്യമന്ത്രിയോട്, അല്ല അതിനേക്കാൾ വലിയ മന്ത്രിയോട്, സംസാരിക്കാൻ സ്വകാര്യ സംഭാഷണം നടത്താൻ കഴിയണമെങ്കിൽ അദ്ദേഹത്തിന് അവിടെ ഒരു പരിഗണന വേണമല്ലോ. അല്ലാഹു നമ്മെ പരിഗണിച്ചിട്ടുണ്ട്, നമ്മെ സ്നേഹിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കാൻ ഭാഗ്യം ലഭിക്കലാണ് കേട്ടോ. എത്രത്തോളം കൂടുതൽ ഭാഗ്യമുണ്ടോ അത്രത്തോളം കൂടുതൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ അംഗീകാരമുണ്ട്. എന്നാൽ അങ്ങനെ ഒരു കൽപ്പന വന്നതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ സഹാബികളും രാത്രിയിൽ എഴുന്നേറ്റ് നീണ്ട നിസ്കാരം നിർവഹിക്കുകയാണ്, കാലിന് നീര് കെട്ടി വീർക്കുകയാണ്, വളരെ വിഷമം അനുഭവിക്കുകയാണ്. അവരൊരൽപ്പവും അവർക്ക് മടി തോന്നുന്നില്ല. കാലിന് നീര് കെട്ടി വീർത്താരെന്താണ്? ഈ കാല് പടച്ചവൻ തന്ന കാലല്ലയോ. മജ്ജയും മാംസവും ചോരയും നീരുമൊക്കെ റബ്ബ് തന്നെ തന്നതല്ലയോ. എൻ്റെ ശരീരവും അവൻ തന്നതല്ലയോ. എൻ്റെ ബ്രെയിനും അവൻ തന്നതല്ലയോ. എൻ്റെ കരളും ഹാർട്ടും കിഡ്നിയും എല്ലാം അവൻ തന്നെ തന്നതല്ലയോ. അത് മുഴുവനും സംരക്ഷിച്ച് നന്നായി എനിക്ക് സൗകര്യം ചെയ്തു തരുന്ന റബ്ബല്ലയോ. ആ റബ്ബങ്ങനെ കൽപ്പിക്കുന്നുവെങ്കിൽ ഒരൽപ്പവും മടിയില്ല. വലം തൂ സുന്നതമൻ അഹിയല്ലാമൈല അനിസ്തകത് ഖദമ ഹുദുറ മിൻ വറമീ. നീണ്ട സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും നിസ്കരിക്കുകയാണ്. ഒരു കൊല്ലത്തോളം അങ്ങനെ അവർ നിസ്കരിച്ചപ്പോൾ അല്ലാഹു തആല ഇറക്കുകയാണ് ഈ സൂറത്തിൻ്റെ അവസാനത്തിൽ, ഇന്ന റബ്ബക യഅലമു. ഓ നബിയേ, തങ്ങളെ സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന തങ്ങളുടെ നാഥനായ അല്ലാഹ്
يعلم أبن أريننده أنك تقوم أدنى من ثلثي الليل ഓ നബിയെ, തങ്ങൾ മൂന്ന് രാത്രിയുടെ മൂന്നിൽ രണ്ടിനോടടുത്ത സമയം, വനിസ്വഹു അല്ലെങ്കിൽ നേർപകുതി സമയം, അതുപോലെ മൂന്നിലൊന്ന് സമയം, അതാ തങ്ങൾ നിസ്കരിക്കുന്നുണ്ട്. തങ്ങൾ മാത്രമല്ല, വതായിഫത്തും മിനല്ലദീന മഅക, തങ്ങളുടെ കൂടെയുള്ള സമൂഹം സഹാബികളും അങ്ങനെ നിസ്കരിക്കുന്നുണ്ട്. അത് അല്ലാഹുവിന് അറിയാം നബിയേ. വല്ലാഹു യുഖദ്ദിറു ലൈല വന്നഹാർ, രാത്രിയും പകലുമൊക്കെ കണക്കാക്കുന്നവൻ അല്ലാഹുവാണ്. നിങ്ങൾക്ക് കൃത്യമായി 4 മണിക്കൂർ, കൃത്യമായി 8 മണിക്കൂർ, കൃത്യമായി 6 മണിക്കൂർ, ഇങ്ങനെ കൃത്യമായി നിസ്കരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പ്രത്യേകിച്ചും അന്നത്തെ കാലത്ത് മൊബൈലിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ വാച്ച് നോക്കിയിട്ട് സമയം ക്ലിപ്തപ്പെടുത്താൻ കഴിയുന്ന കാലമല്ലല്ലോ. അല്ലാഹു പറയുന്ന അലിമ അല്ലൻ തുസൂ, രാത്രിയിൽ ഇങ്ങനെ നിസ്കരിക്കാൻ ഒരുങ്ങിയിട്ട് 3-2 അതെ 8 മണിക്കൂർ കൃത്യമായി നിസ്കരിച്ചോ അല്ലാ, അല്ല അല്പം കുറഞ്ഞു പോയോ എന്നുള്ള ബേജാറിയാണ് പല സഹാബികളും. അതുപോലെ 6 മണിക്കൂർ ആയോ ഇല്ലേ എന്നതിലുള്ള ബേജാറിലാണ് പലരും. അല്ല കൽപ്പിച്ചത് കുറഞ്ഞു പോയോ എന്ന ബേജാറിലാണ് പലരും. അതുപോലെ 3-1 നിസ്കരിക്കാൻ ഒരുങ്ങിയിട്ട് അതേ 4 മണിക്കൂർ ആയോ ഇല്ലേ ബേജാറിലാണ് പലരും. അതുകൊണ്ട് അല്ല പറയാണ്, അല്ലാഹുവാണ് രാത്രിയും പകലും ഒക്കെ കറക്റ്റായി കണക്കാക്കി വെച്ചവൻ അല്ലയാണ്. അലിമ അല്ലൻ തുഹ്സൂ, നിങ്ങൾക്ക് കൃത്യമായി ആ സമയം ഒപ്പിക്കാൻ കഴിയുന്നില്ലെന്നും കഴിയില്ലെന്നും അല്ലാഹുവിന് അറിയാം. ഫതാബ അലൈക്കും, അതുകൊണ്ട് അല്ലാഹു നിങ്ങളെ ശിക്ഷിക്കൊന്നുമില്ല. അല്ല സന്തോഷ വാർത്ത പറയാണ്, ഫതാബ അലൈക്കും, അല്ലാഹു തആല നിങ്ങൾക്ക് തൗബ സ്വീകരിക്കുന്നവനാണ്. അല്ലാഹുവിനോട് നിങ്ങൾക്ക് വല്ല അപാകതയും വരുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ഖേദിച്ചാൽ അല്ലാഹു തആല നിങ്ങളുടെ തൗബ സ്വീകരിക്കുന്നവനാണല്ലോ. അതിനാൽ അല്ലാഹു തആല ഫതാബ അലൈക്കും, നിങ്ങളിലേക്ക് അവൻ്റെ കാരുണ്യം കൊണ്ട് മടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്കല്ല കാരുണ്യം ചെയ്യുകയാണ്. ഇനി നിങ്ങൾ അത്രയും കൂടുതൽ അധ്വാനിച്ച് വിഷമിച്ച് നിസ്കരിക്കണമെന്നില്ല. ഫഖ്റൂ മാ തയസ്സറ മിനൽ ഖുർആൻ, നിങ്ങൾക്ക് കഴിയും പോലെ ഖുർആൻ ഓതി നിസ്കരിച്ചോളൂ. ഇത്ര കറക്റ്റ് വേണമെന്നില്ല. സംഭാവനക്ക് വേണ്ടി ബക്കറ്റ് കൊണ്ട് വരുമ്പോൾ എല്ലാവരും നല്ല സംഭാവന കൊടുക്കണം. ആദ്യത്തെ ദിവസത്തെ വേവ് കഴിഞ്ഞിട്ട് ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ച്, ഞാൻ ഏതോ നാട്ടിലാണ് കാസർഗോഡ് മറ്റോ ഉള്ളത്, ഇന്നത്തെ പിരിവ് 5000 രൂപ ഇല്ലാന്ന് പറഞ്ഞു. 5000 അല്ലെ 6000 ഏതോ ഒന്ന് പറഞ്ഞു എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ച് പഠിച്ചവന് എത്ര പൈസ കൂട്ടിയിട്ടുണ്ട് ഇവർ അതിൻ്റെ ചിലവിന്. അതുകൊണ്ട് എല്ലാവരും നല്ല സംഭാവന കൊടുക്കണം. ചിലവിന് മാത്രം കിട്ടിയാൽ പോരാ, സുബ്ഹാനല്ലാഹ്, നമുക്ക് എത്ര കിട്ടണമെന്നറിയോ? ഇന്നലെ ഏതോ ഒരാൾ എന്നോട് ചോദിച്ചു, ഇന്നലെ മിന്നാന്നോ, ആ നമ്മളെ വളരെ പ്രധാനപ്പെട്ട ഒരാൾ തന്നെ, നമ്മളെ പ്രിയപ്പെട്ട മൊയ്തു ഹാജി. ഏത് മൊയ്തു ഹാജി എന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, ആരും തെറ്റും തിരിക്കൊന്നും വേണ്ട. അദ്ദേഹം ചോദിച്ചതിൽ തെറ്റൊന്നുമില്ല. അദ്ദേഹം ചോദിച്ചു വളരെ ഏകദേശം 30 കൊല്ലം മുമ്പ്, 1990 എനിക്കൊരുപാട് ഒത്താശ ചെയ്ത ആളാണ് വിദേശത്ത്. അല്ലാഹു തആല അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവർക്കും നമുക്കും കുടുംബത്തിനുമൊക്കെ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏകദേശം നമുക്ക് ഒരു വരുമാനമൊക്കെ സിറാജുള്ളതൊക്കെ ആയിട്ടുണ്ടാവില്ലേ എന്ന് ചോദിച്ചു. ആകെ ഇവിടെ ഒരു ബിൽഡിംഗ് ഓപ്പൺ ചെയ്ത് കണ്ടിട്ട് ചോദിച്ചായിരിക്കും. അപ്പം ചിലവെത്രയാണ് എന്നുള്ളതിനെ പറ്റി മൂപ്പർക്ക് ഒരു പിടുത്തവും ഇല്ലാന്ന് എനിക്ക് തോന്നി. 70 ലക്ഷം റുപ്യയാണ് ചിലവ്. 70 ലക്ഷം റുപ്യ ഒരു മാസത്തിൽ, അതിങ്ങനെ നടത്തിക്കൊണ്ടുപോവാ. അതുകൊണ്ട് എത്ര കിട്ടിയാലും നമുക്ക് മതിയാവില്ല. അതുകൊണ്ട് എല്ലാവരും നല്ല സംഭാവന കൊടുക്കണം. കവറ് വിതരണം ചെയ്യും. അപ്പം സ്ത്രീകളൊക്കെ കവറ് വാങ്ങിയിട്ട് നല്ല സംഭാവന നാളെ സമാപന ദിവസത്തേക്ക് കൊണ്ടുവരണം. ഒരു മാസത്തെ ചെലവിൻ്റെ പൈസ നിങ്ങൾ കൊണ്ടുതരുമെങ്കിൽ എത്ര സുഖം, 70 ലക്ഷം റുപ്യ നാളേക്ക്.
അതെന്തായാലും കിട്ടൂല, ഉറപ്പാണ്. എന്നാ അതിൻ്റെ ഒരു പത്തിലൊന്ന്, ഒരു മാസത്തെ ചെലവ്, ഒരു ദിവസത്തെ ചെലവിലൊന്നെങ്കിലും. ഞാൻ പലപ്പോഴും ഇവിടെ വേദ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കറിയാലോ എത്ര കിട്ടലുണ്ട് കൊല്ലത്തിൽ. അതുകൊണ്ട് പറയാണ്, നല്ല സംഭാവന ഉണ്ട് തരണം. നാളെ കവർ വിതരണം ചെയ്യും. അള്ളാഹു തല എല്ലാവർക്കും ബർക്കത്തിയട്ടെ. അള്ളാഹു ജല്ല ജലാലുഹു അവൻ പറയാണ്, ഫഖറൂ മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നിങ്ങൾക്ക് സാധിക്കുന്നത് നിങ്ങൾ ഓതി നിസ്കരിച്ചോളൂ, സാധിക്കുന്നത്ര ഓതി നിസ്കരിച്ചോളൂ. നേരത്തെ പറഞ്ഞതുപോലെ മൂന്നിൽ രണ്ട്, എട്ട് മണിക്കൂർ, ആറ് മണിക്കൂർ ഇങ്ങനെ നിജപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും പോലെ നിങ്ങൾ ഖുർആൻ ഓതി നിസ്കരിക്കൂ. ഫഖറൂ മാ തയസ്സറ മിനൽ ഖുർആൻ. ഇത് പറഞ്ഞിട്ട് അല്ലാഹു തആല പറയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ഇളവ് ചെയ്യുന്നത്? ആദ്യത്തെ ആളുകൾ ബാല്യം മനക്കരുത്തുള്ള ആളുകളാണ്. ഇസ്ലാമിൽ ആദ്യം കടന്ന ആളുകളുണ്ടല്ലോ, സയ്യിദുന അബൂബക്കറിന്റെ സിദ്ദീഖ്, അലി ഇബ്നു അബി ത്വാലിബ്, ഉമർ ഇബ്നുൽ ഖത്താബ്, ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ തുടങ്ങിയിട്ട് ആദ്യത്തെ സമയത്ത് വന്ന ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാരുണ്ടല്ലോ, അവർ വല്ലാത്ത മനക്കരുത്തുള്ള ആളുകളാണ്. അവരുടെ മനക്കരുത്ത്, ആ മനക്കരുത്ത് കൊണ്ടാണല്ലോ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചുട്ടുപഴുത്ത മരുഭൂമിയിൽ കിടത്തിയിട്ട് വലിയ കല്ലുകൾ കൊണ്ടുവന്ന് നെഞ്ഞിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടുമ്പോൾ അല്ലാഹു തആല ഏകനാണ് എന്ന് വിശ്വസിച്ച ഒരൊറ്റ കാരണത്താൽ ഒരു തെറ്റും ചെയ്യാത്ത ബിലാൽ റളിയല്ലാഹു പാവപ്പെട്ട ഒരടിമയാണ്, ഒരു ദയയും കാണിക്കാതെ അന്ന് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ കഠിനമായ ശിക്ഷ ശിക്ഷിക്കുമ്പോൾ ബിലാൽ റളിയല്ലാഹുവിന് മനക്കരുത്തിന് ഒരു കുറവില്ല. എത്ര വലിയ ശിക്ഷ ശിക്ഷിക്കുമ്പോഴും അഹദ് അഹദ്, അല്ലാഹു ഏകനാണ്, അല്ലാഹു ഏകനാണ്, അല്ലാഹു ഏകനാണ് എന്നിങ്ങനെ വിളിച്ചു പറയുകയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾക്ക് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ രക്ഷിക്കാൻ മാത്രമുള്ള അംഗബലമില്ല, അവിടെ കഠിന ശത്രുക്കളാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് വന്ന് വിവരമുണർത്തിയപ്പോൾ, അടിമയല്ലേ ബിലാൽ റളിയല്ലാഹു അൻഹു, ഉടമസ്ഥനാണല്ലോ ശിക്ഷിക്കുന്നത്, അവനോട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിലക്കിങ്ങ് വാങ്ങിയാൽ മതിയല്ലോ എന്ന നിലക്ക് ഭീമമായ തുകയും കയ്യിൽ പിടിച്ച് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമീപത്തിരുന്ന് ബിലാലിനെ വിൽക്കുമോ വില ചോദിച്ചപ്പോൾ ഓവർ വില പറഞ്ഞു. പറഞ്ഞ വില അങ്ങനെ തന്നെ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അടിമത്തത്തിൽ മോചിപ്പിച്ചു. വസയുജന്നബുഹൽ അത്ഖൽ ലദി യൂതി മാലഹു യതസക്കാ, സ്വയം പരിശുദ്ധനാകാൻ സ്വത്ത് നന്നായി കൊടുത്ത മഹാൻ, ആ മഹാൻ നരകത്തിൽ നിന്ന് ദൂരീകരിക്കപ്പെടുന്ന ആളാണ്. വസയുജന്നബുഹൽ അത്ഖൽ ലദി യൂതി മാലഹു യതസക്കാ وَمَا لِأَحَدٍ عِندَهُ مِن نِّعْمَةٍ تُجْزَى ആ മഹാന് ആരും അങ്ങോട്ടൊന്നും ചെയ്തു കൊടുത്തത് പറയാനില്ല, അവിടെ നിങ്ങോട്ട് ചെയ്തു കൊടുത്തതേ പറയാനുള്ളൂ. അങ്ങനെയുള്ള വലിയ മഹാൻ എന്ന് പരിശുദ്ധ ഖുർആൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പുകഴ്ത്തി പറഞ്ഞല്ലോ. ആ വലിയ സദഖയുടെ അഥവാ വലിയ തുക ചെലവഴിച്ച് അല്ലാഹുവിൻ്റെ ദീന് വിശ്വസിച്ച ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ രക്ഷപ്പെടുത്തിയത് കൊണ്ടാണല്ലോ. എന്നാൽ ഈ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിൽക്കുന്നത് ആരാ? കടുത്ത വിരോധിയാണ് ഇസ്ലാമിൻ്റെ. അതുകൊണ്ടാണല്ലോ വലിയ അക്രമം നടത്തിയത്. അയാൾക്ക് വലിയ പൈസ ഇട്ടൂല, ഇപ്പോൾ അയാൾ പറഞ്ഞ പൈസ കൊടുത്താൽ എന്ത് പൈസ ഇടോ? അതിന് വല്ല വിലയുണ്ട് ഇവിടെ? ഈ പണത്തിന് വല്ല വിലയുണ്ടോ? ദീനനല്ലാതെ. അതുകൊണ്ട് പണം അവന് കിട്ടുന്നതിനെ സംബന്ധിച്ച് ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതവന് കിട്ടിക്കോട്ടെ, ബിലാൽ റളിയല്ലാഹു അൻഹു രക്ഷപ്പെടട്ടെ. മൂമിന്നിക്കാണ് വില, പണത്തിനല്ല. പണം എന്നത് അത് മൂമിനെ സംബന്ധിച്ചിടത്തോളം വളരെ താഴ്ന്ന ഒരു സാധനമാണ്, അതിന് വലിയ വിലയൊന്നും ഇല്ല. അതേ സമയത്ത് പണം ആവശ്യമാണ്, അധ്വാനിക്കണം,
അധ്വാനിക്കുന്നതിന് പുണ്യമുണ്ട്, അതൊക്കെ വേറെ വിഷയം. പക്ഷേ പണത്തിന് വേണ്ടി പണത്തെ പൂജിക്കുക, പണത്തിന് ഈമാനിനെക്കാളും ഇസ്ലാമിനെക്കാളും വില കൽപ്പിക്കുക, അങ്ങനത്തെ ഒന്നൊരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യനുണ്ടാകാൻ പാടില്ല. പറഞ്ഞ വില കൊടുത്ത് എത്രയാലും തർക്കമില്ല, കൊടുത്ത് സിദ്ദീഖ് റളിയല്ലാഹു വാങ്ങി മോചിപ്പിച്ചു. وسيجنبها الأتقى الذي يؤتي ماله يتزكى وما لأحد عنده من نعمة تجزى إلا ابتغاء وجه ربه الأعلى. صديق رضي الله عنه جيدة دندنان نال پترت الپیر وران اللا مائكيل بلچ بريان اللا پن اندنان دي جيدة دي പടച്ചവന്റെ വൃത്തം കരുതിക്കൊണ്ട് മാത്രമാണ്. അല്ലാഹു തആല വലിയ പ്രതിഫലം കൊടുക്കുമ്പോ അബൂബക്കർ തൃപ്തിപ്പെട്ടോളും നബിയേ ചെയ്ത സേവനങ്ങളെല്ലാം ചെയ്ത ധർമ്മങ്ങളെല്ലാം പലവത്തായി പടച്ച റബ്ബിൻ്റെ മുമ്പിൽ കാണുമ്പോൾ തൃപ്തിപ്പെട്ടോളും നബിയേ. ഈ ആയത്ത് സിദ്ദീഖ് റളിയല്ലാഹുവിനെ സംബന്ധിച്ച് ഇറങ്ങിയതാണ്. ഇതെല്ലാവർക്കും ബാധകമാണ്. ഏത് ആയത്തും അങ്ങനെയാണ്. ഒരു വിഷയത്തിൽ ഇറങ്ങിയാൽ ഇറങ്ങിയ വിഷയത്തിന് മാത്രം ബാധകം അല്ല. അപ്പോൾ അല്ലാഹു തആല പറയാണ് ഫഖറു മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആൻ കഴിവനുസരിച്ച് ഖുർആൻ ഓതി നിങ്ങൾ നിസ്കരിക്കണം. എത്ര നമുക്ക് ഖുർആൻ ഓതിയിട്ട് രാത്രി നിസ്കരിക്കാൻ കഴിയോ അത്രയും നിസ്കരിക്കും. ഏറ്റവും ചുരുങ്ങിയത് ഖിയാമുൽ ലൈലി മസ്നാ മസ്നാ, ഈ രണ്ട് രക്അത്ത് നിസ്കരിക്കാം. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് രക്അത്തെങ്കിലും എത്ര കൂട്ടാൻ കഴിയുമോ അത്രയും പ്രതിഫലാർഹമാണ്. ഒന്നുകൂടി പറയട്ടെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖിയാമുൽ ലൈൽ എന്ന് പറയുന്നത് അവിടുത്തെ വിത്ര നിസ്കാരമാണ്. അതെങ്ങനെ? ഉറക്ക് തെളിഞ്ഞതിന് ശേഷം അവിടുന്ന് 11 രക്അത്ത് വിത്ര നിസ്കരിക്കുന്നു. വിത്ര നേരത്തെ നിസ്കരിക്കാതെ ഉറക്ക് തെളിഞ്ഞതിന് ശേഷം ഇശാഖ് നിസ്കരിച്ച് കിടന്നുറങ്ങി അവസാനം എഴുന്നേറ്റ് 11 രക്അത്ത് വിത്ര നിസ്കരിക്കുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ 11 രക്അത്തെ വിത്ര നിസ്കാരം നിർവഹിക്കുമ്പോൾ സുഹൃത്തുക്കളെ അത് തഹജ്ജുദും കൂടിയാണ്. നബി തങ്ങളുടെ വിത്രും തഹജ്ജുദും സാധാരണ നിലക്ക് ഒന്നായിരുന്നു. അല്ലാതെ നിസ്കരിച്ച ചില സന്ദർഭങ്ങൾ ഉണ്ട്. അദ്ദേഹത്തിന് സാധാരണ നിലക്ക് അവിടുത്തെ വിത്രും തഹജ്ജുദും ഒന്നായിരുന്നു. 11 രക്അത്തെ വിത്ര നിസ്കരിക്കുന്നു. അതിൽ 4 രക്അത്ത് നിസ്കരിക്കുന്നതിനെ സംബന്ധിച്ച് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലാ തസ്അൽ അൻ തൂലിഹിന്ന വഹുസ്നിഹിന്ന, ആ 4 രക്അത്തിന്റെ ദൈർഘ്യവും അതിൻ്റെ ഭംഗിയും നീ എന്നോട് ചോദിക്കണ്ട. പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയാത്ത ഭംഗിയിലുള്ള നിസ്കാരം, നീണ്ട സുജൂദ്, നീണ്ട റുക്കൂ, നീണ്ട നൃത്തം, ഓരോ റക്അത്തിൽ 100 കണക്കിന് ആയത്തുകൾ, റുക്കൂഇൽ 100 കണക്കിന് തസ്ബീഹുകൾ, അങ്ങനെ വളരെ നീണ്ട സുജൂദ്, നീണ്ട റുക്കൂ, നീണ്ട നിസ്കാരം, അങ്ങനെയാണ് നിർവഹിച്ചിരുന്നത്. ഓ സഹോദരന്മാരെ, പിന്നെയും ഒരു 4, അങ്ങനെ 8, പിന്നീട് ഒരു 3, അങ്ങനെ 11 രക്അത്ത് വിത്രാണ് സാധാരണ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിരുന്നത്. അല്ലാതെ നബി തങ്ങൾ 13 രക്അത്ത് വിത്ര നിസ്കരിച്ചതായി ചില ഹദീസുകളിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു വിത്ര 13 ഉണ്ട് എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയത്. ഷാഫിഈ മദ്ഹബിൽ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് 11 രക്അത്തിൽ കൂടുതൽ വിത്ര ഇല്ല. 9 രക്അത്ത് വിത്ര നബി തങ്ങൾ നിസ്കരിച്ചതായി ഹദീസിൽ ഉണ്ട്. 7 രക്അത്ത് നിസ്കരിച്ചതായി ഉണ്ട്. 5 രക്അത്ത് നിസ്കരിച്ചതായി ഉണ്ട്. 3 രക്അത്ത് വിത്ര നിസ്കരിച്ചതായി ഉണ്ട്. 1 രക്അത്ത് കൊണ്ടും വിത്ര നിസ്കരിക്കാം എന്നവിടുന്ന് പഠിപ്പിച്ചിട്ടും ഉണ്ട്. വിത്ര അങ്ങനെയാണ്, 1 മുതൽ 11 വരെ നിസ്കരിക്കാനുള്ള നിസ്കാരമാണ്. അതിൻ്റെ സമയം, വിത്രിൻ്റെ സമയം ഇശാഖ് കഴിഞ്ഞാൽ സുബിഹി വരെയാണ്. അതുകൊണ്ട് വിത്ര നിസ്കാരം അത് ഉറക്ക് തെളിഞ്ഞതിന് ശേഷം നിസ്കരിക്കാൻ വേണ്ടി പിന്തിച്ചു വെക്കേണ്ട ആവശ്യം ഇല്ല, പിന്തിച്ചു വെക്കേണ്ട ആവശ്യം ഇല്ല. എന്ന് മാത്രമല്ല, അഥവാ ഞാൻ ഉറങ്ങിയിട്ട് എൻ്റെ വിത്ര നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്നവർ അങ്ങനെ മാറ്റിവെക്കാതെ
വിതുർ നേരത്തെ തന്നെ നിസ്കരിക്കുന്നതാണ് അവർക്ക് പുണ്യം. ഇനി അഥവാ ഞാൻ എന്തായാലും ഉറങ്ങിപ്പോകൂല എന്ന് ഉറപ്പുള്ളവരാണെങ്കിൽ അവർക്ക് വിതുർ നിസ്കാരം അവസാനം നിസ്കരിക്കാൻ വേണ്ടി നീക്കി വെക്കുന്നതുമാണ് നല്ലത്. അതേസമയത്ത് വിതുർ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്ന ഘട്ടമാണ് റമദാൻ മാസത്തിൽ. അവിടെ ജമാഅത്തിൻ്റെ കൂടെ തന്നെ നിസ്കരിക്കുമ്പോൾ അതിന് വേറെ കുറേ പുണ്യങ്ങൾ ഉണ്ട്. അതുകൊണ്ട് സഹാബത്ത് വിത്രും കൂടി ആ തറാവീഹിൻ്റെ കൂടെ നിസ്കരിച്ചതായിട്ടാണ് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ വിത്ര് നിസ്കരിച്ചാൽ തഹജ്ജുദാകും എന്ന് പറഞ്ഞതുകൊണ്ട് തഹജ്ജുദ് നിസ്കാരത്തിന് വിത്ര് വേണമെന്നില്ല. രാത്രി ഉറക്കമൊഴിഞ്ഞതിന് ഉറങ്ങിയതിന് ശേഷം എഴുന്നേറ്റ് ഞാൻ സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് മാത്രം കരുതി നിസ്കരിച്ചാൽ തന്നെ തഹജ്ജുദാകും. അവിടെ പിന്നെ പ്രത്യേക ഒരു നിസ്കാരത്തിൻ്റെ പേരൊന്നും വേണമെന്നില്ല. ഞാൻ രണ്ടരക്കയത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് കരുതിയിട്ട് തക്ബീറിൽ നിസ്കരിച്ചാൽ തന്നെ തഹജ്ജുദാകും. അപ്പോൾ വിത്ര് നേരത്തെ നമ്മൾ നിസ്കരിച്ചവർക്ക് ആ നിലക്ക് നിസ്കാരം മസ്ന മസ്ന ഈരണ്ട് ഈരണ്ടായി എത്രയും നിസ്കരിക്കാം. നന്നാലായി നിസ്കരിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈരണ്ടായി നിസ്കരിക്കുന്നതിന് കൂടുതൽ പുണ്യമുണ്ടാകും. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും വിത്ര് നിസ്കാരമായാലും അല്ലാതെ വെറും തഹജ്ജുദ് മാത്രമായി നിസ്കരിക്കുകയാണെങ്കിലും രണ്ടായാലും ഉറങ്ങിത്തെളിഞ്ഞതിന് ശേഷമുള്ള നിസ്കാരത്തിന് വലിയ പ്രതിഫലം ഉണ്ട്, വലിയ സ്ഥാനമുണ്ട് എന്നാണ് നമ്മൾ സൂറത്തുൽ മുസ്ലിമിൽ തുടങ്ങിയത് മുതലേ പറഞ്ഞു വന്ന കാര്യം. ഇനി ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. അങ്ങനെ നിസ്കരിക്കുമ്പോൾ നമുക്ക് എത്രയും നീട്ടി നിസ്കരിക്കാൻ കഴിയുമോ അത്രയും നിസ്കരിക്കാൻ ശ്രമിക്കാം. ചുരുക്കി നിസ്കരിച്ചാലും തഹജ്ജുദാകും, പക്ഷെ നീളുന്നതിനനുസരിച്ച് കൂടുതൽ പ്രതിഫലം ലഭിക്കും. അപ്പോൾ ഫാത്തിഹയ്ക്ക് ശേഷം കഴിയുമെങ്കിൽ നീണ്ട സൂറത്തുകൾ അത് നോക്കിയിട്ടോതാം, കാണാതെ അറിയുന്നവർക്ക് കാണാതെ ഓതാം, കാണാതെ അറിയാവുന്ന സൂറത്തുകൾ ആവർത്തിച്ചോതാം, എങ്ങനെയും ആകാം. സൂറത്തുകൾ കുറച്ച് നീട്ടി ഓതി നിസ്കരിക്കുന്നതാണ് കൂടുതൽ പുണ്യം. അതുപോലെ സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി എന്ന ദിക്ര് ധാരാളം ചൊല്ലുക, മൂന്നും വലുത് നിർത്തണ്ട. 5, 7, 9, 11, 13, 15, 17 ഇങ്ങനെ ഒറ്റയെട്ട എണ്ണങ്ങളായി എത്രയും കൂടുതൽ ചൊല്ലാം. ചൊല്ലിയാൽ അതിന് മാത്രം പുണ്യമുണ്ട്. പിന്നെ റുക്കുവിൽ ചൊല്ലുന്ന വേറെ ദിക്റുണ്ട്, അത് അറിയുന്നവർക്ക് അതും ചൊല്ലാം. അല്ലാഹുമ്മ ലക റകഅത്തു വബിക അമൻതു തുടങ്ങിയ ദിക്റുകൾ ഉണ്ട്, അതറിയുന്നവർക്ക് അതും ചൊല്ലാം. അതുപോലെ സുജൂദിലും അങ്ങനെ നീണ്ട നിസ്കാരം എത്രത്തോളം നീട്ടാൻ കഴിയുമോ അത്രത്തോളം നല്ലത്. പക്ഷേ പ്രയാസപ്പെടുത്തുന്നില്ല. ഫഖ്റൂ മാ തയസ്സറ മിനൽ ഖുർആൻ അലിമ അൻ സയകൂനു മിൻകും മർള്ളാ. അല്ലാഹ് പറയാണ് നിങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ടാകുമെന്ന് അല്ലാഹുവിനറിയാം. നീണ്ട നിർത്തം നിൽക്കാൻ കഴിയാത്തവരുണ്ടാകും, നീണ്ട സമയം കുനിഞ്ഞു നിൽക്കാൻ കഴിയാത്തവരുണ്ടാകും, നീണ്ട സമയം സുജൂദിൽ കിടക്കാൻ കഴിയാത്തവരുണ്ടാകും. ഏറ്റിദാലും ഇടയിലെ അത്തഹിയാത്തു ഇടയിലെ ഇരുത്തവും നീട്ടാൻ പാടില്ല, അതിനൊരു പരിധിയിലധികം നീട്ടാൻ പാടില്ല. നമ്മൾ സാധാരണ ചൊല്ലി വരുന്ന റബ്ബനാലക്കൽ ഹംദ് മിൽ അസ്സമാവാത്തി വമിൽ അൽ അർളി വമിൽ അമാ ശിഅ്ത മിൻ ശൈഇം ബഅദ്, അതിന് ശേഷം ഒരു ദിക്ർ സുന്നത്തുണ്ട്. അഹ്ല സനാഇ വൽ മജ്ദ് അഹഖു മാ ഖാല അൽ അബ്ദ് വകുല്ലുനാ ലക അബ്ദ് ലാ മാനി അലിമാ അതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ് മിങ്കൽ ജദ്. അങ്ങനെ ഒരു ദിക്ർ അവിടെ സുന്നത്തുണ്ട്. അത് അറിയാവുന്നവർക്ക് അത് ചൊല്ലാം, അറിയാത്തവർക്ക് നോക്കിപ്പഠിച്ച് ചൊല്ലാം. അങ്ങനെ ചൊല്ലിയാൽ പുണ്യമുണ്ട്. പക്ഷേ ഈത്തിദാലും ഇടയിലേർത്തവും കൂടുതൽ നീട്ടാൻ പാടില്ലാത്ത രണ്ട് ഫർളുകളാണ്. ബാക്കിയുള്ളതൊക്കെ എത്ര നീട്ടിയാലും കുഴപ്പമില്ലാത്ത ഫർളുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതായിരുന്നാലും ശരി, അല്ല പറയാണ് ഫഖറൂ മാ തയസ്സറ മിനൽ ഖുർആനി അലിമൻ സയകൂനു മിൻകും മർള്ളാ. നിങ്ങളിൽ രോഗികളുണ്ടാകുമെന്ന് പഠിച്ചവനറിയാം. വിഷമിക്കണ്ട, ഇസ്ലാമിൻ്റെ ആദ്യഘട്ടത്തിൽ ഇസ്ലാമിൽ വന്നവർ വലിയ മനക്കരുത്തുള്ളവരാണ്. അവർ നീണ്ട സമയം നിർബന്ധമായി നിസ്കാരം നിർവഹിച്ചവരാണ്. പിന്നീട് എത്രയും നീട്ടുന്നത് സുന്നത്താക്കി, നിസ്കാരം തന്നെ സുന്നത്താക്കി, ഫർളായിട്ട് 5 നേരത്തെ നിസ്കാരം കൽപ്പിച്ചു. അങ്ങനെയാണ് ആദ്യത്തെ ഒരു കൊല്ലം എല്ലാവരും ഈ നീണ്ട സമയം നിസ്കരിച്ചവരാണ്. അല്ലാഹു തആല അവരുടെ മഹത്വം അവരെ സ്നേഹിക്കുന്ന നമുക്കും നൽകുമാറാകട്ടെ. അവരുടെ മഹത്വം കൊണ്ട് നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. വലിയ മാറ്റം ജീവിതത്തിൽ വരുന്ന ഒരു സംഗതിയാണ് തഹജ്ജുദ് നിസ്കാരം. ഫഖറൂ മാ തയസ്സറ മിനൽ ഖുർആൻ, പടച്ചവനുമായി മനുഷ്യനെ അടുക്കാൻ ഏറ്റവും നല്ല സമയം. അതാ ഞാൻ സ്വകാര്യ സംഭാഷണം എന്ന് പറഞ്ഞത്.
അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തിരുനോട്ടമുള്ള സമയം, ദുആക്ക് അള്ളാഹു ഉത്തരം ചെയ്യുന്ന സമയം, രാത്രിയിൽ എഴുന്നേൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എഴുന്നേറ്റാൽ അത് നിങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന സമയമാണെങ്കിലും ശരി, രാത്രിയിൽ ഉറക്ക തെളിയുമ്പോൾ നിങ്ങളൊരു ദിക്ർ ചൊല്ലിക്കോളൂ. ആ ദിക്റാണല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ദിക്ർ എല്ലാവർക്കും അറിയാം. ആ ദിക്റിയിലൂടെ അൽഹംദുലില്ലാഹ് അതും എല്ലാവർക്കും അറിയാം. ശേഷം വസുബ്ഹാനല്ലാഹ് അതും എല്ലാവർക്കും അറിയാം. വലാ ഇലാഹ ഇല്ലല്ലാഹ് അതും അറിയാം. അല്ലാഹു അക്ബർ അതും അറിയാം. വലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹ് അതും എല്ലാവർക്കും അറിയാം. ഈ ദിക്ര് ചൊല്ലിയിട്ട് നിങ്ങൾ പടച്ചവനോട് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി എൻ്റെ പാപങ്ങൾ പൊറുത്തു തരണേ എന്നാവശ്യപ്പെട്ടാൽ തെറ്റുകളൊക്കെ റബ്ബ് പൊറുത്തു കൊടുക്കും. വൈദാദ എന്നിട്ടവൻ പ്രാർത്ഥിച്ചാൽ ഉസ്തുജീബലഹു അവൻ അല്ലാഹു തആല ഉത്തരം കൊടുക്കും. രാത്രി പാതിരക്ക് എഴുന്നേൽക്കുന്ന സമയത്തും അതേ ഉറക്ക തെളിയുന്ന സമയത്തും ഊണിലും ഉറക്കിലും പൊക്കിലും വരവിലും നൃത്തത്തിലും കിടത്തത്തിലും അതാ ഇരുത്തത്തിലും സർവ ചലനത്തിലും അല്ലാഹുവിനെ ഓർക്കലാണല്ലോ ബുദ്ധിയുള്ളവൻ്റെ ഏർപ്പാട്. അല്ലേ അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമം വഖുഊദം വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ്. ഏത് സമയത്തും അല്ലാഹുവിനെ ഓർക്കുക. അല്ലാഹു തആല അങ്ങനെയാണല്ലോ ബുദ്ധിമാന്മാരെ സംബന്ധിച്ച് പറഞ്ഞത്. അങ്ങനെ അല്ലാഹുവിനെ ശരിക്ക് ഓർമ്മയുണ്ടെങ്കിൽ വാക്കിലംഘിക്കാൻ കഴിയൂല, കള്ളം പറയാനും കഴിയൂല. അങ്ങനെ അള്ളാഹനെ ശരിക്കു ഓർമ്മയുണ്ടെങ്കിൽ അതാ അന്യപെണ്ണിനെ വിളിക്കാൻ അവന് ധൈര്യം വരൂല, അന്യപുരുഷൻ്റെ കൂടെ ഇറങ്ങിപ്പോകൂല, മദ്യം ഒന്തൂല, പലിശയുമായി ബന്ധപ്പെടൂല, കുടുംബ ബന്ധം മുറിക്കൂല, അയൽവാസിക്ക് ശല്യം ചെയ്യൂല, വർഗീയവാദിയോ തീവ്രവാദിയോ ഭീകരവാദിയോ ഒരിക്കലും അവൻ ആകൂല. മറിച്ച് അവൻ ഇസ്ലാമിൻ്റെ നിയമങ്ങളും ഇസ്ലാമിൻ്റെ ചിട്ടകളും അല്ലാഹു പഠിപ്പിച്ചതാണല്ലോ, അത് അല്ലാഹുവിൻ്റെ നിയമമാണല്ലോ, എനിക്കെല്ലാം തരുന്ന രാജാവിൻ്റെ നിയമം പാലിക്കൽ എനിക്ക് നിർബന്ധമാണല്ലോ. ثم جعلناك على شريعة من الأمر فاتبعها ولا تتبع أهواء الذين لا يعلمون ولا تتبع أهواء الذين لا يعلمون വിവരമില്ലാത്തവരുടെ തടിച്ചക്കൊന്നും നമ്മൾ പിന്തുടരാൻ പാടില്ല. മർസി അല്ലാഹുവിൻ്റെ ദീനിൻ്റെ നിയമം ഓരോ സ്ഥലത്തും എന്താണ് പഠിച്ചവൻ്റെ നിയമം, ആ നിയമമനുസരിച്ച് നമ്മൾ പോകണം. എല്ലാറ്റിനും നിയമമുണ്ട്, നിയമമില്ലാത്തൊരു വിഷയമില്ല, എല്ലാറ്റിനും നിയമങ്ങളുണ്ട്. ആ നിയമമനുസരിച്ച് മാത്രമേ ഏത് കാര്യവും ചെയ്യാവൂ. സുബ്ഹാനല്ലാഹ്. കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് സെപ്റ്റംബർ 11 എൻ്റെ ഓർമ്മ, അമേരിക്കയിൽ പ്ലെയിന് തട്ടിക്കൊണ്ടുപോയി, വലിയ അപകടം വരുത്തി. അതിൻ്റെ പിറ്റേ വെള്ളിയാഴ്ച ഇവിടുന്ന് ജുമാൻ്റെ ശേഷം പ്രസംഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ആ ചെയ്തത് കടുത്ത തെറ്റാണ് എന്ന്. യാത്രക്കാരായ ആളുകളെ തട്ടിക്കൊണ്ടുപോയി, നിരപരാധികളായ ആളുകളുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി, അവിടെ പെൻ്റഗൺ തകർത്തിട്ട് കുറേ ആളുകളെ കൊന്നത് കടുത്ത തെറ്റാണ് എന്ന് പറഞ്ഞു. പ്രസംഗിച്ച് ഇങ്ങ് പോന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇതുങ്ങൾ മാത്രമേ പറയുള്ളൂ, അതെല്ലാം കുറേ നടക്കേണ്ടി തന്നെയാണ് എന്ന്. അങ്ങനെയുണ്ട് ചില ആളുകൾ, അവർക്ക് മതത്തിൻ്റെ നിയമം പ്രശ്നമേ അല്ല, അവർക്ക് തീവ്രവാദമാണ്, അതിൽ മുസ്ലിമീങ്ങൾ പെട്ടു പോകാൻ പാടില്ല. നമുക്ക് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമം അള്ളാഹു തആല പഠിപ്പിച്ചതുപോലെ മാത്രം. സുബ്ഹാനല്ലാഹ്. ഏതോ ഒരു കൂട്ടർ കള്ളും കുടിച്ചു വന്ന് നമ്മളെ പൊളിച്ച ചീത്ത പറഞ്ഞ്, എന്നാ പകരം ഞാനും കള്ളും കുടിച്ച് ചീത്ത പറയും, നമുക്ക് പറ്റൂല, നമുക്ക് ചീത്ത തന്നെ അറിയാൻ പറ്റൂല. പിന്നെ നമ്മൾ നല്ലത് പറയണം, നമ്മൾ നല്ലത് പറയണം.
ഖുർആൻ അങ്ങനെയാ, നല്ലത് പറയണം. ഇത് അഹ്സൻ, നന്മ കൊണ്ട് തിന്മയെ പ്രതിരോധിക്കണം. അങ്ങനെയാണ്, അതാണ് ഇസ്ലാം. ഇസ്ലാം കാണുന്നതിനൊക്കെ കാണുന്നത് പോലെ തിരിച്ചടിക്കുക, അങ്ങനെ ഇസ്ലാമില്ല. ഇസ്ലാമിലെല്ലാം നിയമമാണ്. ആ നിയമം അനുസരിച്ച് നമ്മുടെ ഏത് ജീവിതത്തിൻ്റെ രംഗവും അങ്ങനെയായിരിക്കണം. ഭർത്താവ് ചീത്തറിഞ്ഞാൽ ഭാര്യ അങ്ങോട്ട് ചീത്തറിയാൻ പാടില്ല. ഇനി ഭാര്യ പണിങ്ങിയാലോ ഭർത്താവ് അങ്ങോട്ട് പണങ്ങരുത്, ഇനി അവളെ അനുനയിപ്പിച്ചെടുക്കാൻ നോക്കണം. ഭർത്താവ് പണിങ്ങിയാലോ ഭാര്യയും പണങ്ങരുത്, ഭാര്യ അവനാണ് അനുനയിപ്പിച്ചെടുക്കാൻ നോക്കണം. അങ്ങനെയാണ്, ഏതൊരാൾ അതവ് കീട് ചെയ്തോ അവനെ നന്നാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ ഒരിക്കലും ദീനിനെതിരെ ചെയ്യാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട അബൂ ഇസ്ഹാഖ് സിറാസി റളിയല്ലാഹു അൻഹു, വലിയ മഹാനായ പണ്ഡിതനാണ്, ഷാഫി മദ്ഹബിലെ മുഹദ്ദബിന്റെ മുസന്നിഫാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഷെയ്ഖ് എന്ന് ഉറക്കിൽ വിളിച്ച ആളാണ് ആ അബൂ ഇസ്ഹാഖ് സിറാസി. തങ്ങൾ ഒരു റോട്ടുമ കൂടി ഇങ്ങനെ പോവാണ്, അവർ നായ ഇങ്ങോട്ട് വന്നു. നായ വന്നപ്പോ അബൂ ഇസ്ഹാഖ് സിറാസി തങ്ങളെ കൂടെയുള്ള ഒരു ശിഷ്യൻ കൈ ഇങ്ങനെ കയറ്റി നായ എറിയാൻ വേണ്ടി കല്ലെടുക്കാനായിരിക്കാം. അപ്പോൾ പറഞ്ഞു, പറ്റൂല മോനെ, പറ്റൂല. നിനക്കറിയില്ല മോനെ, ഈ റോഡ് എനിക്കും നായക്കും കൂറാണ്, ഈ റോഡ് എനിക്കും നായക്കും കൂറാണ്. നായക്ക് പോകാൻ വേറൊരു റോഡില്ല, നായക്ക് പോകാൻ വേറെ ഒരു റോഡില്ല, ഇതെല്ലാവർക്കും കൂറാണ്, എല്ലാവർക്കും പോകാനുള്ളതാണ്. ഇത് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട, പള്ളിയിലേക്ക് പോകാൻ തന്നെ ഒരു റോഡുണ്ട്, ആ റോട്ടുമ്മ കൂടി നായക്ക് പോകേണ്ടതില്ല. അതുകൊണ്ട് അവിടെ നായനെ കണ്ട തെളിച്ച് വായിക്കണ്ട, നീ പറഞ്ഞതിനർത്ഥമില്ല. ഒരമ്പലത്തിലേക്ക് തന്നെ പോകുന്നൊരു റോഡുണ്ട്, അത് അമ്പലത്തിലേക്ക് മാത്രം പോകാനുള്ളതാണ്. എന്നാൽ ആ റോട്ടുമ്മ കൂടി മുസ്ലിമീങ്ങൾ പോകേണ്ടതില്ല, അവർക്കവിടെ അമുസ്ലിമീങ്ങൾ അനുമതി കൊടുക്കേണ്ടതുമില്ല. കാരണം മുസ്ലിമിന് അമ്പലത്തിൽ പോകേണ്ട ആവശ്യമില്ല. ഏതുപോലെ മക്കാ ശരീഫിലുണ്ടൊരു വലിയ മഹത്തായ പള്ളി, കഅബ ശരീഫ്. ആ കഅബ ശരീഫിനൊരു ബൗണ്ടറി ഉണ്ട്, അതാണ് ഹറം. ആ ഹറം എന്ന് പറയുന്ന ബൗണ്ടറി, ആ ബൗണ്ടറി വരെ എല്ലാ റോട്ടിലും എല്ലാവർക്കും പോകാം. ബൗണ്ടറിയിലേക്ക് കടന്ന് പള്ളിയിലേക്ക് മാത്രം പോകാനുള്ള റോഡുണ്ട്, ആ റോഡ് പൊതുജനങ്ങൾക്ക് പോകാനുള്ളതല്ല, പള്ളിയിലേക്ക് പോകുന്നവർക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ട് സൗദി അറേബ്യയിൽ മറ്റുള്ളവർക്ക് വേറെ റോഡാണെന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ അവർ വിവരമില്ലാത്തവരാണ്. സൗദിയിലെ റോഡെല്ലാവർക്കും പോകാനുള്ളതാണ്. സൗദിയിലെല്ലാവർക്കും വിസ കൊടുക്കുന്നുണ്ട്, ലൈസൻസ് കൊടുക്കുന്നുണ്ട്, എല്ലാവരും ബിസിനസ് നടത്തുന്നുണ്ട്. എല്ലാവരും ബിസിനസ് നടത്തി ഇന്ത്യ അടക്കമുള്ള രാജ്യത്തേക്ക് സമ്പാദിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഒരു മുടക്കവും ഒരു സൗദിയിലുമില്ല, ഒരു യുഎഇയിലുമില്ല, ഒരു രാഷ്ട്രത്തിലുമില്ല. അതേസമയത്ത് അമ്പലത്തിലേക്ക് മാത്രം പോകാനൊരു റോഡുണ്ടെങ്കിൽ ആ റോട്ടിലൂടെ ഒരു മുസ്ലിമിനെ പോകാൻ അനുമതി കൊടുക്കരുതെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതുപോലെ ഒരു മഹത്തായ പള്ളിയിലേക്ക് മാത്രം പോകാനുള്ള അതേ ഹറമിൻ്റെ ബൗണ്ടറിയുടെ ഉള്ളിലുള്ള റോഡ്, അത് പള്ളി ബൗണ്ടറിയിലേക്കുള്ള റോഡാണ്, പള്ളി ബൗണ്ടറിയുടെ ഉള്ളിലുള്ള റോഡാണ്. അത് മറ്റുള്ളവർക്കോ ആവശ്യമില്ലാത്തവർക്കോ പോകേണ്ടതില്ലല്ലോ. കഴിഞ്ഞ കൊല്ലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടോ അറിയില്ല. ഒരു മുസ്ലിം പേരുള്ള ഒരു പെണ്ണ്, അവൾക്ക് ശബരിമലയിൽ പ്രവേശനം കൊടുക്കണം, മറ്റവൾ കുഴപ്പമുണ്ടാക്കി. എത്ര വലിയ തമ്മാണിത്തമാണ് അവൾ ചെയ്തത്! അവൾക്ക് എന്താണ് അവിടെ പോകേണ്ട ആവശ്യം, മുസ്ലിം പേരുള്ള പെണ്ണിന്? എന്നിട്ട് മറ്റുള്ള മതക്കാരുടെ വികാരം വ്രണപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക, കടുത്ത തെറ്റാണ്. അതിൻ്റെ പേരിൽ അവളെ അവളുടെ ദുഷ്ചെയ്തിയോ അംഗീകരിക്കാൻ മുസ്ലിം പണ്ഡിതന്മാർക്ക് സാധ്യമല്ല. ഇസ്ലാമിന് എല്ലാ വിഷയത്തിലും കൃത്യമായ നിയമമുണ്ട്, എല്ലാ രംഗത്തും, എല്ലാ വിഷയത്തിലും ഉണ്ട്. അതിലെവിടെയും മാനവികതയ്ക്കെതിരായി അല്ലെങ്കിൽ മനുഷ്യത്വത്തിനെതിരായി പോകട്ടെ, ഒരു ജീവിക്കെതിരായി ഒരു നിയമവും കാണൂല.
അതാണ് മഹാനായ മൂസാ സിറാജി തങ്ങൾ പറഞ്ഞത്, ഇത് പൊതു റോഡാണ് മോനെ, ആ റോട്ടിലൂടെ നായക്കും പോകണം. അപ്പൊ പിന്നെ ഞാൻ പോകുമ്പോ നീ നായനെ കല്ലെടുത്തെറിയാൻ നിന്നാൽ നായ പിന്നെ ഏതിലെയാണ് അതിന്റെ അത്ര ചെയ്യുക. നായക്കും മിനിക്കും പോകാനുള്ളതാണ് റോഡ്. ഓ സഹോദരന്മാരെ, ഇസ്ലാം അതിന് എല്ലാ വിഷയത്തിലും നിയമങ്ങളുണ്ട്. ആ നിയമമനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം, അതിനപ്പുറം പാടില്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഭരിക്കുന്ന കാലം, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു ഈജിപ്തിലെ ഗവർണറാണ്. അപ്പോൾ അവിടെ ഒരു സംഭവം നടന്നു. അംർ ഇബ്നുൽ ആസിന്റെ മകനും ഒരു ഈജിപ്തുകാരനും തമ്മിലൊരു മത്സരം നടന്നു. ആ മത്സരത്തിൽ ഗവർണറുടെ മകൻ തോറ്റുപോയി, ഈജിപ്തുകാരൻ വിജയിച്ചു. ആ മകനൊരു ഹുങ്ക് ഉണ്ടായിരുന്നു, എൻ്റെ ബാപ്പ ഗവർണറല്ലേ. ആ ഹുങ്ക് വെച്ചിട്ട് ആ മകൻ അതേ ആ ഈജിപ്തുകാരനെ തല്ലി വേദനിപ്പിച്ചു. ഞാൻ ആരാന്നറിയൂലേ, ഞാൻ ഗവർണർ മോനല്ലേ, ഈ ഹുങ്കിലാണ് അടിച്ചത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭരണകാലമാണ്. ആ ഈജിപ്തുകാരൻ നേരെ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മുന്നിലേക്ക് വന്നു. ഗവർണറോടൊന്നും പറഞ്ഞില്ല. ഗവർണറോട് പറഞ്ഞാൽ തന്നെ പരിഹാരമുണ്ടാകുമായിരുന്നു. കാരണം അമ്രുബുല്ലാസ് മോശക്കാരനല്ല, സഹാബിയാണ്, നീതിമാനാണ്. പക്ഷേ അദ്ദേഹം സ്വന്തം ബാപ്പയോട് മകനെ പറ്റിയല്ലേ കംപ്ലൈന്റ് എന്നതുകൊണ്ടാകാം പറയാതിരുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് വന്ന് കംപ്ലൈന്റ് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ബാപ്പയെയും മകനെയും വിളിപ്പിച്ചു. ഗവർണറും വന്നു, മകനും വന്നു, മുന്നിൽ വെച്ച് വിചാരണ ചെയ്തു. ഈ ഈജിപ്തുകാരനെ തല്ലിയത് മകൻ സമ്മതിച്ചു. ഉടനെ തന്നെ ചാട്ടവാറ് കയ്യിൽ കൊടുത്തിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു പകരം അടിച്ചോ ഗവർണറുടെ മുന്നിലിട്ട് മകനെ അടിപ്പിച്ചു, പകരം അടിച്ചു. അതിനുശേഷം ഗവർണറെ കൊള്ള തിരിയുമ്പോ ഈജിപ്തുകാരൻ പറഞ്ഞു, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അയാളോട് കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തെ ഒന്നും ചെയ്യേണ്ടതില്ല. ഖത്താബ് തങ്ങൾ ആ സമയത്ത് ചോറ്റും മുതുക്കം തഅബ്ബത്തു മുന്നാസ വഖല വഖദ് വലദത്തുഹും ഉമ്മഹാത്തുഹും അഹ്റാറാ, മാതാക്കൾ സ്വതന്ത്രരായി പ്രസവിച്ചിട്ടുള്ള ആളുകളെ, ജനിക്കുമ്പോഴെല്ലാവരും സ്വാതന്ത്ര്യമുള്ള സ്വതന്ത്രരല്ലേ, അങ്ങനെയുള്ള ആളുകളെ എപ്പോൾ മുതൽക്കാണ് നിങ്ങൾ അടിമകളാക്കി വെക്കാൻ തുടങ്ങിയത്? ഇസ്ലാമിൽ അങ്ങനെ ഒരു അടിമത്വമില്ല, എല്ലാവർക്കും നീതിയും എല്ലാവരോടും സാമൂഹ്യപരമായി അതാ നീതി പുലർത്തി ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന സുന്ദരമായ മതമാണ് ഇസ്ലാം. ഇരിക്കട്ടെ സഹോദരന്മാരെ, അല്ലാഹു പറയാണ്, അലിമ അൻസയകൂനു മിൻകും മർദാം, നിങ്ങളിൽ രോഗികൾ ഉണ്ടാകാം. കൂടുതൽ നിൽക്കാനും ഇരിക്കാനും സുജൂദ് ചെയ്യാനും കഴിയാത്തവരുണ്ടാവും. അതുകൊണ്ട് നിങ്ങളിങ്ങനെ 6 മണിക്കൂർ, 8 മണിക്കൂർ, 3 മണിക്കൂർ നിസ്കരിക്കണം എന്ന് നിർബന്ധം ഇല്ല. നിങ്ങളെ കഴിവനുസരിച്ച് നിസ്കരിച്ചോളൂ, അല്ലാഹു തആല പറയാണ്. അതുകൊണ്ട് ഇത് വലിയൊരു സംഗതിയാണ്. നമ്മൾ വയല് കേട്ടിങ്ങനെ പോകുമ്പോൾ വയലിനെ കുറിച്ച് വിലയിരുത്തുന്നതിന് പകരം നമുക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി ഒരു 2 റക്അത്തെങ്കിലും ഞാൻ സുബ്ഹിക്ക് മുമ്പെഴുന്നേറ്റ് നിസ്കരിക്കും എന്ന് പ്രതിജ്ഞ എടുക്കാൻ കഴിയണം നമുക്ക്, നിസ്കരിക്കാൻ കഴിയണം നമുക്ക്. അത് വലിയ ഭാഗ്യമാണ്. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ മിൻ ഖുർറത്തി അയ്നിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അങ്ങനെ നിസ്കരിക്കുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലത്തിന് കയ്യും കണക്കുമില്ല. വയലില്ലാത്ത സമയത്ത് 10 മണിക്ക് കിടന്നുറങ്ങുന്നവരുണ്ടാവും. അതെ, രാത്രി സമയത്ത് സ്വറ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചതാണ്. രാത്രിയിൽ ഓഹുബാലത്തിൻ്റെ മേലെ പോയിരുന്നിട്ടും അങ്ങാടിയിൽ പോയിരുന്നിട്ടും ഒരു സൈക്കിളും വെച്ചിട്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ടൊക്കെ വർത്തമാനം പറയുന്ന കുറേ ചെറുപ്പക്കാരുണ്ട്. അപ്പം അതിൽ ആ സമയത്ത് ഇങ്ങനെ വർത്തമാനം പറയും. നബി തങ്ങൾ വിരോധിച്ച കാര്യമാണ്, ചെയ്യാൻ പാടില്ല, വേഗം കിടന്നുറങ്ങണം. അങ്ങനെയാണ് ഇസ്ലാം.
എന്നിട്ട് കഴിയുന്നു നേരത്തെ എഴുന്നേൽക്കണം. അങ്ങനെയാണ് ഇസ്ലാം. കഴിയുന്നു നേരത്തെ എഴുന്നേൽക്കുക, വലിയ ബർക്കത്തുള്ള സമയമാ. ആ സമയത്തുള്ള ദുആക്ക് ഉത്തരമാ. ആ സമയത്ത് എന്ത് ദുആ ചെയ്താലും ഉത്തരാണ്. ആ സമയം നഷ്ടപ്പെടുത്തരുത്, നമ്മൾ നേരത്തെ കിടന്നുറങ്ങണം. അങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അവിടെ ഇവിടെയും ഇരുന്ന് ഓപാലത്തിൻ്റെ മേലെ ഇരുന്ന് സംസാരിക്കുന്നതും ഇപ്പൊ പുതിയൊരു പരിപാടിയാണ്. ഒരു സൈക്കിൾ അവിടെ വെക്കുക, ഒരുത്തനെ ഒന്ന് ചാരി അങ്ങോട്ട് ചാരിയിരിക്കുക, മറ്റോ ഇങ്ങനെ പ്രചാരിക്കുക, എൻ്റെ വർത്താനം പറയാം. രാത്രി പാതിരക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച കാര്യമാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മൾ വേഗം കിടന്നുറങ്ങാണ് വേണ്ടത് ചെറുപ്പക്കാരെ. എന്നിട്ട് അള്ളാഹുവിലേക്ക് കൽബ് തിരിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ, കഴിയുന്നത്ര ഖുർആൻ ഓതണം. ഇനി തഹജ്ജുദിലല്ലാതെയും ഖുർആൻ ഓതണം. ഒരു കൊല്ലത്തിൽ നമ്മൾ എത്ര ഖുർആൻ ഓതുന്നു, എത്രത്തോളം ഓതുന്നുണ്ടോ അത്രത്തോളം പുണ്യമാണേ. മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ രാത്രിയിൽ പകുതി സമയം എഴുന്നേറ്റ് നിസ്കരിച്ചു. അപ്പോൾ ഒരു ദിവസം അങ്ങാടിയിലൂടെ പോകുമ്പോൾ ഒരാളിങ്ങനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, പോന്നതാരാന്നറിയോ, രാത്രി മുഴുവനും എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ആളാണ്. അബൂ ഹനീഫ തങ്ങൾ നാണിച്ചുപോയി, അള്ളാഹുവേ എന്നെ ശിക്ഷിക്കല്ലേ അള്ളാ, ഞാൻ രാത്രി പകുതി സമയമാ നിസ്കരിക്കാറ്, എന്നെക്കുറിച്ച് ജനങ്ങൾ വിചാരിച്ച് ഞാൻ പൂർണ്ണമായി നിസ്കരിക്കുന്നവൻ എന്നാണ്, എന്നെ ശിക്ഷിക്കല്ലേ അള്ളാ. പിന്നീട് അബൂ ഹനീഫ തങ്ങൾ രാത്രി മുഴുവനും തന്നെ നിസ്കരിച്ചു. അങ്ങനെയൊക്കെ പല മഹാന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അഭിപ്രായത്തിൽ ചുരുങ്ങിയത് ഒരു കൊല്ലത്തിൽ രണ്ട് തവണയെങ്കിലും ഖുർആൻ ഖത്തം തീർക്കണം. ചുരുങ്ങിയത് കൊല്ലത്തിലൊരു രണ്ട് തവണയെങ്കിലും ഖുർആൻ ഖത്തം തീർത്താൽ ഫഖദ് അദ്ദാ ഹഖഹു, ഖുർആനിനോടുള്ള കടപ്പാട് വീട്ടി. എന്നാൽ അതാ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, യുഖറഉ തഖീറു ഖത്മത്തിൻ അക്സറ മിൻ 70 യൗമാ മിൻ 40 യൗമാ, പ്രത്യേക കാരണമില്ലെങ്കിൽ 40 ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതി തീർക്കണം. ഇല്ലെങ്കിൽ അത് കറാഹത്താണ്, വെറുക്കപ്പെട്ട ജീവിത ശൈലിയാണ്. 40 ദിവസത്തിനിടയിൽ ഒരു ഖത്മ് തീർക്കണമെന്ന് 1,000,000 ഹദീസ് മനപ്പാടമാക്കിയ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസ്താവനയാണ്. അപ്പൊ ഖുർആൻ ഓതണം നമ്മള്. അത് നിസ്കാരത്തിൽ ഓതാൻ കഴിയുന്നവരങ്ങനെ, അല്ലാതെ ഓതാൻ കഴിയുന്നവരങ്ങനെ. എപ്പോഴും ഓതാമല്ലോ, എത്രയും ഓതാമല്ലോ. ഖുർആൻ ഓതിയിട്ട് ഖത്മ തീർക്കുന്ന സമയത്തുള്ള ദുആക്ക് പ്രത്യേകം ഉത്തരമുണ്ട്. ആ സമയത്ത് ദുആ ചെയ്യുമ്പോൾ 4,000,000 മലക്കുകൾ ആ ദുആക്ക് അമീൻ പറയുമെന്ന് മഹാന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖുർആൻ ഖത്മ തീർക്കുമുള്ള ദുആ അതാണ്. പഴയകാലത്ത് 40 ദിവസം കൊണ്ടൊരു ഖത്മ ഓതി തീർക്കുന്നു മരിച്ച വീട്ടിൽ, മരിച്ചാളെ പേരിൽ. എന്നിട്ട് അന്നൊരു വലിയ ദുആ, കാരണം 4,000,000 മലക്കുകൾ അമീൻ പറയും. അതായി 40 കഴിക്കുക എന്ന് പറഞ്ഞു. അല്ല, 40 കഴിക്കണ്ടോന്നില്ല, 40 കഴിഞ്ഞങ്ങ് പോവും. 40 കഴിഞ്ഞങ്ങ് പോവില്ലേ, അപ്പം തൊന്നാവില്ലേ, ഉറപ്പിയെന്നല്ലേ. അപ്പം 40 കഴിക്കുക എന്ന് പറയാം. അതാണ് 40 ദിവസം ഖുർആൻ ഓതി ഖത്മ തീർത്തിട്ട് ധാരാളം മലക്കുകൾ പങ്കെടുക്കുന്ന ഒരു സദസ്സിലൊരു ദുആ. അതാണ് മരിച്ചവരുടെ 40 എന്ന പേരിൽ നമ്മുടെ നാട്ടിലൊക്കെ പരിചയപ്പെട്ട് വന്നിട്ടുള്ളത്. ദുആ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായി ദുആയിൽ പറയേണ്ടത് അതാ അഖിറത്തിൻ്റെ കാര്യമാണ്, മുസ്ലിം ഉമ്മത്തിൻ്റെ കാര്യമാണ്. അതിൻ്റെ പുറമേ വസലാഹി സുൽത്താനിഹിം, അവർക്കിടെ അധികാരം കൈയാളുന്നവരാരോ അവർക്ക് നല്ല ചിന്തയും നല്ല സ്വഭാവവും ഉണ്ടാകാനാണ്. വസായിരി ഉലാത്തിയുമോരെയും, അതുപോലെ അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഏത് ഉദ്യോഗസ്ഥന്മാരുണ്ടോ, ഏത് ഗവർണർമാരുണ്ടോ, മന്ത്രിമാരുണ്ടോ, അവർക്കെല്ലാം നല്ല മനസ്സുണ്ടാകാനാണ് പ്രാർത്ഥിക്കേണ്ടത്. ഫതുഹുൽ മുഈനിൻ്റെ ഹാസിയായി ഗാനത്തിൽ പറയാണ്, എൻ്റെ കാരണം ഭരിക്കുന്നവർ നന്നായാൽ
അതിൻ്റെ ഫലം ഒരുപാട് ജനങ്ങൾക്ക് ലഭിക്കുമല്ലോ. എൻ്റെ കച്ചവടത്തിൽ ലാഭമുണ്ടായാൽ അതെനിക്ക് മാത്രമല്ലേ, ഭരിക്കുന്നവർ നന്നായാൽ അതിൻ്റെ ഗുണമാരാഷ്ട്രത്തിലുള്ളവർക്ക് മുഴുവനുമല്ലേ. അതുകൊണ്ട് അവരെല്ലാം നന്നാകാൻ വേണ്ടി ഖത്തം മോദി ദുആ ചെയ്യണം. കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് നല്ല കാര്യത്തിന് തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണം. നല്ല കാര്യങ്ങൾക്ക് സഹകരണം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെയെല്ലാം പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അപ്പൊ ഖത്മുൽ ഖുർആൻ, ഖുർആൻ ഖത്മ് തീർക്കുക, ആ സമയത്ത് നീണ്ട ദുആ ഇപ്പോഴും നിങ്ങൾക്ക് കാണാം മക്കയിലും മദീനയിലുമൊക്കെ. റമദാൻ അവസാനത്തെ ദിവസം ഖത്മുൽ ഖുർആൻ ദുആ, തറാവീഹിൽ ഖുർആൻ തീർത്ത് ഓതി തീർത്തിട്ട് ഒരു നീണ്ട ദുആ, ആ നിസ്കാരത്തിനോടനുബന്ധിച്ച് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഖുർആൻ അവസാനം തീർക്കുമ്പോഴുള്ള ദുആ, നമ്മൾക്കും നല്ലൊരു മനസ്സ് വേണം. തറാവീഹൊക്കെ നിസ്കരിക്കുമ്പോൾ കുറച്ച് നീട്ടി നമ്മളെ പള്ളിയിൽ, നമ്മളെ വലിയ ഇവിടുത്തെ പള്ളിയിൽ നല്ല വലയാട്ടുകാരുണ്ടാവുമല്ലോ, നമ്മളെ പള്ളിയിലെ മൊയിലാർ കുറച്ച് നീട്ടി ഓതുമ്പോഴേക്ക് ദേഷ്യം പിടിക്കുന്ന ആളുകളായി പോരുത്. കുറച്ച് നീട്ടി ഓതിയാലേ നമുക്ക് കൂടുതൽ പ്രതിഫലം കിട്ടാനുള്ള ധാരണ വേണം. ഖുർആൻ കേൾക്കൽ തന്നെ വലിയൊരു അമലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്ന് റമദാൻ മാസത്തിൽ പ്രത്യേകം രാത്രിയിൽ ഖുർആൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓതി കേൾക്കലാണ്. ഖുർആൻ കേൾക്കൽ തന്നെ വലിയ കാരുണ്യമുള്ള വിഷയമാണ്. അതുകൊണ്ട് ഖുർആൻ ധാരാളമായി കേൾക്കുക എന്നതും ഒരു വലിയ പുണ്യമാണ് എന്ന് നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. അലിമഅൻ സയകൂനു മിൻകും മർദാ, രോഗം. ഇപ്പം എല്ലാവരും വലിയ ബേജാറിലാണ്, എല്ലാവരും ബേജാറിലാണ്. എല്ലാ മതക്കാരും മതമില്ലാത്തവരും പാർട്ടിക്കാരും പാർട്ടിയില്ലാത്തവരും സുബ്ഹാനല്ലാ, എല്ലാവരും വലിയ ബേജാറില്ല. ഭരണാധികാരികളും ഡോക്ടർമാരും എല്ലാവരും ബേജാറില്ല. കൊറോണ ഓരോന്നിങ്ങ് വരലാണല്ലോ, ഇതിൻ്റെ മുമ്പ് ഈ നിപ്പ, സുബ്ഹാനല്ലാഹ്, ഓരോരോ രോഗങ്ങൾ ഇങ്ങനെ വരുന്നു. അള്ളാഹു തആല നിശ്ചയിച്ച സമയത്ത് നിശ്ചയിച്ചതൊക്കെ വരും. അത് അവൻ്റെ തീരുമാനമാണ്, അവൻ്റെ തീരുമാനം അവൻ നടപ്പാക്കിക്കൊണ്ടേയിരിക്കും. അവിടെ നല്ല ക്ഷമയോടെ മനക്കരുത്തോടെ നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. രോഗങ്ങൾ, അത്തരത്തിലുള്ള രോഗങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെടാൻ വേണ്ടി, നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ദുആ നടത്തുക. അതിൻ്റെ പുറമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ അത്തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ ഏത് സമീപന രീതി സ്വീകരിക്കണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ സമീപന രീതി സ്വീകരിക്കാം. മഹാനായ അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ പഠിപ്പിച്ചു, ലാ അദ്വാ വലാ തിയറത വലാ ഹാമത വലാ സഫറ وفر من المجذوم كما تفر من الاسد. ഒരൊറ്റ ഹദീസിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ലാ അദ്വാ വലാ തിയറത വലാ ഹാമത വലാ സഫറ. രോഗം നേരെ അർത്ഥം പകരലില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഇൻഷാഅല്ലാഹ് ലാസ്റ്റ് പറയും. ലാ അദ്വാ വലാ തിയറത, അതുപോലെ ലക്ഷണക്കേട് പറയാ, പക്ഷിയെ പറപ്പിക്കുക, വലത്തോട്ട് പറഞ്ഞാൽ പോകുന്ന കാര്യത്തിൽ വിജയമുണ്ട്, ഇടത്തോട്ട് പറഞ്ഞാൽ പോകുന്ന കാര്യത്തിൽ വിജയം ഇല്ലാന്ന് തീരുമാനിക്കുക. അങ്ങനെ ഉണ്ടല്ലോ പഴയ കാലത്തിൻ്റെ ഒരു തത്തേനെ കൊണ്ട് ചീട്ടടിപ്പിക്കലൊക്കെ, അതുപോലെ ഉള്ള ചില പരിപാടികളുണ്ട്. അങ്ങനെ ലക്ഷണം നോക്കുക, അങ്ങനെ ഒരു പരിപാടി ഇല്ല, അതിൽ വിശ്വസിക്കാനും പാടില്ല. ഒരു ഹാമത്ത സുബ്ഹാനല്ലാഹ്, കൂമൻ നത്ത്, അത് കൂകിയാൽ അത് ശബ്ദിച്ചാൽ മരിക്കുമെന്ന് അറിയാം. അങ്ങനെയുള്ള പക്ഷികൾ ഇല്ല. അതുപോലെ വലാ സഫറ, സഫർ മാസത്തിൽ നല്ല ഒന്നും ചെയ്തുകൂടാൻ തീരുമാനിക്കുക, അങ്ങനെയുമില്ല. അതുപോലെ വേറെയും വ്യാഖ്യാനങ്ങളുണ്ട് ആ ഹദീസിന്. ഏതായിരുന്നാലും ശരി, അത് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഫിറ മിനൽ മജ്ദൂമി കമാ തഫിറു മിനൽ അസദ, കുഷ്ഠരോഗിയുടെ സമീപത്ത് നിന്ന് നീ ഓടിക്കളയണം, നരിയുടെ മുന്നിന്ന് ഓടും പോലെ ഓടിക്കളയണം, പുലി വരുമ്പോൾ ഓടും പോലെ ഓടിക്കളയണം. ഈ ഹദീസിനെ സംബന്ധിച്ച് പണ്ഡിതന്മാരുടെ വലിയ ചർച്ച നടന്നു. കാരണം ആദ്യം പറഞ്ഞു രോഗം പകരലില്ല, പിന്നെ പറഞ്ഞു കുഷ്ഠരോഗിൻ്റെ അടുത്തുനിന്ന് ഓടിക്കളയണോ എന്ന് പറഞ്ഞു. അപ്പോഴെന്താ ഇങ്ങനെ പറയാൻ? വലിയ ചർച്ച നടന്നു. ആ ചർച്ചയിൽ പലരും പല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി വെച്ചു. എന്നാൽ മഹാനായ ഇമാം ഷാഫിഈ
റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞ വിശദീകരണം ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു എടുത്ത് ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാം. ഇമാം ബൈഹഖി അത് വിവരിക്കുകയാണ്, അതേ ഈ രോഗമുണ്ടല്ലോ കുഷ്ഠരോഗം, അതുപോലെ അൽബറസ് ചില വെള്ളപ്പാണ്ട് രോഗങ്ങളും പകരുന്നതാണ്. അയെല്ലാം പകരുന്നതല്ലെങ്കിലും അത്തരത്തിലുള്ള രോഗങ്ങളെ പറ്റി പറയാണ് യസ്അമു അഹ്ലുൽ ഇൽമി ബിത്തിബ്ബി വത്തജാറുബി, ഡോക്ടർമാർ പറയുന്നു, അതുപോലെ ചികിത്സ അറിയുന്നവരും അതുപോലെ ഗവേഷണം നടത്തിയവരൊക്കെ പറയുന്നു. അത് ഭർത്താവിന് രോഗമുണ്ടെങ്കിൽ ഭാര്യയ്ക്കും വരാൻ സാധ്യതയുണ്ട്, അതുപോലെ ഭാര്യയ്ക്കുണ്ടെങ്കിൽ ഭർത്താവിനും വരാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, ചിലപ്പോൾ കുട്ടികൾക്കും ആ രോഗം വരാൻ സാധ്യതയുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് പറയാണ് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു പറയാണ്, അമ്മാ സബത അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ടല്ലോ, അന്നഹു ഖാല ലാ അദ്വാ, രോഗം പകരലില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞല്ലോ. فَهُوَ عَلَى الْوَجِهِ الَّذِي كَانُوا يَعْتَقِدُونَهُ فِي الْجَاهِلِيَّةِ مِنْ إِضَافَةِ الْفِعْلِ إِلَى غَيْرِ اللَّهِ تَعَالَى. അതി അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് എല്ലാം സൃഷ്ടിക്കുന്നവനും കൊടുക്കുന്നവനും അല്ലാഹാണ് എന്ന വിശ്വാസം പഠിപ്പിക്കുന്നതിന് മുമ്പുള്ളവർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതെന്താണ്? അതേ ഇന്ന ഞാറ്റുവാലയാണ് മഴ പെയ്യിപ്പിക്കുന്നത് എന്നവർ വിശ്വസിച്ചു, ഇന്ന നക്ഷത്രമാണ് മഴ പെയ്യിപ്പിച്ചത് എന്നവർ വിശ്വസിച്ചു, അതുപോലെ ഇന്ന സാധനമാണ് ഇന്നത് കിട്ടിച്ചു തരുന്നത് എന്ന് വിശ്വസിച്ചു. ഇതുപോലെ രോഗത്തിന് സ്വന്തം തന്നെ പകരാനുള്ള കഴിവുണ്ടെന്നവർ വിശ്വസിച്ചു. ആ വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് വഖദ് യജഅലുല്ലാഹു ബിമസീഅതിഹി മുഖാലതതു സഹീഹി മൻ ബി ശൈഉൻ മിൻ ഹാദിഹിൽ ഉയൂബി സബബൻ ലിഹുദൂതി ദാലിക, ഇത്തരത്തിലുള്ള പകരാൻ സാധ്യതയുള്ളതെന്ന് ഡോക്ടർമാർ പറയുന്ന രോഗങ്ങളുണ്ടല്ലോ, അത്തരം രോഗങ്ങളുള്ളവരുമായി ഇടകലരുമ്പോൾ, ആരോഗ്യമുള്ളവൻ ഇടകലരുമ്പോൾ ആരോഗ്യമുള്ളവനും രോഗം വരാൻ അതൊരു കാരണമായി അല്ലാഹു തആലാക്കിയിട്ടുണ്ടാകും. ഏതുപോലെ മരുന്ന് കുടിക്കുമ്പോൾ രോഗം മാറുന്നതുപോലെ മാറ്റുന്നവൻ അല്ലാഹുവാണ്, മരുന്നൊരു നിമിത്തമാണ്. ഇതുപോലെ രോഗം കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, രോഗാണു കാരണമാണ്. ആ രോഗാണു അതാ മറ്റൊരുത്തൻ്റെ ശരീരത്തിലുണ്ടാകുമ്പോൾ അതിവനിലേക്കും കൂടി ആ വൈറസ് നീങ്ങാൻ കാരണമായി, അങ്ങനെ രോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെ അല്ലാഹുവിൻ്റെ റസൂല് ഇല്ല എന്ന് പഠിപ്പിച്ചതല്ല, രോഗം തീരെ പകരുന്ന പ്രശ്നമില്ല എന്ന് പഠിപ്പിച്ചതല്ല, സ്വന്തമായി രോഗം പകരൂല, അല്ല ഉദ്ദേശിച്ചാൽ മാത്രമേ രോഗം മറ്റൊരാൾക്കുണ്ടാവുകയുള്ളൂ. അത് ഉറപ്പന്നല്ലേ? അതുകൊണ്ടല്ലേ കുഷ്ഠരോഗമുള്ളവന് അല്ലാഹു കാക്കട്ടെ, കൈക്ക് കുഷ്ഠരോഗമുണ്ട്, കാലിനില്ല, എന്തേ അവൻ്റെ ശരീരത്തിൽ തന്നെ എല്ലാ സ്ഥലത്തും പകർന്നിട്ടില്ലല്ലോ, അവൻ്റെ ശരീരത്തിൽ തന്നെ മുഴുവനായിട്ട് പകർന്നിട്ടില്ലല്ലോ, പിന്നെ വേറൊരുത്തൻ്റെ പിന്നല്ലേ? ഇതേപോലെ തന്നെ സുഹൃത്തുക്കളെ, നിപ്പ രോഗമുള്ള ആളെ ശുശ്രൂഷിച്ച ഒരാൾക്ക് രോഗം വരുന്നു, എന്നാൽ 24 മണിക്കൂറും സമീപത്തുള്ള ഒന്നും പറ്റിയില്ല, കാരണം രോഗം സ്വന്തമായി പകരാൻ അതിനധികാരമില്ല. അല്ലാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ സംഗതി നടക്കുകയുള്ളൂ. പക്ഷേ ഇത്തരം രോഗമുള്ളവനോട് ഇടകലരുന്നത് രോഗമില്ലാത്തവന് രോഗം വരാൻ കാരണമായി അല്ലാഹു നിശ്ചയിച്ചേക്കും. ഇത് പറഞ്ഞുകൊണ്ട് മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ്, അതേ ബലിഹാദാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതുകൊണ്ടാണ് അല്ലാഹുവിൻ്റെ റസൂല് പറഞ്ഞത് ഫിറ മിനൽ മജിദൂമി ഫിറാറക മിനൽ അസദി, പുലി വരുമ്പോൾ നരി വരുമ്പോൾ ഓടുമ്പോലെ നീ കുഷ്ഠരോഗിയുടെ അടുത്ത് നിന്ന് ഓടി മാറിക്കോ, അഥവാ മാറി നിന്നോ. ഇതുപോലെ രോഗമുള്ളതിനെ രോഗമില്ലാത്തതിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകണ്ട. നബിതങ്ങൾ മറ്റൊരു ഹദീസിൽ പറഞ്ഞു, മൻ സമിയ ബിഹി ബി അർളിൻ ഫലാ യഖ്ദുമു അലൈഹി, ഒരു സ്ഥലത്ത് പ്ലേഗ് രോഗമുണ്ടെന്ന് കേട്ടാൽ, പ്ലേഗ് രോഗം പകരാൻ സാധ്യതയുള്ളൊരു രോഗമാണ്, ആ രോഗം ഒരു പ്രദേശത്തുണ്ടെന്ന് കേട്ടാൽ ആരും അങ്ങോട്ട് പോകാൻ പാടില്ല, അവിടെയുള്ള ആരും അവിടുന്ന് വേറൊരു സ്ഥലത്തേക്കും പോകാൻ പാടില്ല. എത്ര ശാസ്ത്രീയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം, അവിടെയുള്ള ഒരാളും പുറത്തു പോകാൻ പാടില്ല.
എന്ത് രോഗം പകർന്നോളണമെന്നില്ല, അവിടെ പേടിക്കൊന്നും വേണ്ട, പേടിക്കൊന്നും വേണ്ട, ഈ നാട്ടിൽ പ്ലേഗ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. അതാ നേരത്തെ മനസ്സിലായത്, രോഗം പകരൂല്ല, അല്ലാഹു നിശ്ചയിച്ചാലേ പകരുള്ളൂ. അത് ഉറപ്പിച്ച് അവിടെ നിന്നോ, വെറുതെ വെറുതെ ബോർഡും ഗോതം കെട്ട് വീകണ്ട. രോഗം ഉണ്ട് എന്ന് പറയുമ്പോഴേക്ക് ആശങ്കയായി ആകെ മാനസിക രോഗിയാകണ്ട. അതുവാ രോഗം താനേ പകരൂല, അല്ലാഹു നിശ്ചയിച്ചാലേ പകരുള്ളൂ, ഉറപ്പിച്ച് നിന്നോ. അതുകൊണ്ട് ആ രോഗമുള്ള നാട്ടിൽ നിന്ന് ആരും പുറത്തു പോകണ്ട, അതേസമയത്ത് അവിടുത്തേക്ക് ആരും അങ്ങോട്ടും പോകണ്ട. കാരണം അല്ലാഹു തആല രോഗം പകരാൻ ആ പോക്ക് കാരണമാക്കിയാലോ, അതുകൊണ്ട് അങ്ങോട്ടും പോകണ്ട. എത്ര ശാസ്ത്രീയമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവരണം. അവരിങ്ങോട്ട് പുറത്തു പോന്നാലോ, ചിലപ്പോൾ അവൻ്റെ ശരീരത്തിൽ രോഗാണു കടന്നതിന് ശേഷമായിരിക്കും അവൻ വേറെ നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ അത് വരാൻ കാരണമല്ലേ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശാസ്ത്രീയമായി നമുക്ക് പറഞ്ഞു തരികയാണ്, അവിടത്തേക്ക് അങ്ങോട്ടാരും പോകണ്ട, അവിടുന്ന് ആരും ഇങ്ങോട്ടും വരണ്ട. ഇങ്ങനെ ധാരാളം വ്യാഖ്യാനങ്ങൾ ഈ ഹദീസിൽ പറഞ്ഞവരുണ്ട്, വേറെയും പല വ്യാഖ്യാനവും പറഞ്ഞവരുണ്ട്, അതൊക്കെ ഇവിടെ പറയാൻ ഇവിടെ സമയം ഇല്ല. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതേ സമയത്ത് കുഷ്ഠരോഗമുള്ള ഒരാളോട് കൈപിടിച്ചിട്ട് കഴിച്ചോ ഭക്ഷണമോ തനി പ്ലേറ്റിൽ കൈകുത്തിച്ചിട്ട് അങ്ങനെയുണ്ട് ഹദീസിൽ. അതെന്തിനാ? അത് അള്ളാഹു നിശ്ചയിച്ചാലേ വരൂ എന്നുള്ള ഉറപ്പ്, സിഖത്തം ഇല്ല, ആ ഉറപ്പ് ഉള്ളവർക്ക് പകരൂല എന്നതും കൂടി പഠിപ്പിക്കാനും കൂടിയാണ്. നല്ല ഉറപ്പ് വേണം, ആ ഉറപ്പുള്ളവർക്ക് പകരൂല എന്ന് വിശ്വസിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയും ചെയ്താലുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ ഈ രോഗിക്ക് ചികിത്സിക്കാൻ തന്നെ ആരും ഇല്ലാതെയായി പോകും, അങ്ങനെയും പറ്റൂല. രണ്ടുംൻ്റെയും മധ്യത്തിലായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് സാന്ദർഭികമായി രോഗത്തെക്കുറിച്ച് ഈ ആയത്തിൽ അല്ലാഹു തആല പരാമർശിച്ചതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പല രോഗവുമുള്ളവരുണ്ടാകും, അതുകൊണ്ട് നീണ്ട നിസ്കാരം നിങ്ങളെ കൊണ്ട് കഴിഞ്ഞുകൊള്ളണമെന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനോതി നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയും പോലെ നിങ്ങൾ നിസ്കരിച്ചോളൂ. ഇത് പറഞ്ഞതിന് ശേഷം അല്ലാഹു തആല പറയുന്ന വേറൊരു വിഷയമുണ്ട്, അത് ഇൻഷാഅല്ലാ ഞാൻ നാളെ സംസാരിക്കും. അതെന്താണ്? ആഖറൂന യദ്രിബൂന ഫിൽ അർളി യബ്തഗൂന മിൻ ഫളില്ലാഹ്. നിങ്ങളുടെ കൂടെ യാത്രക്കാരുണ്ട്, നിങ്ങൾ യാത്ര ചെയ്യുന്ന എന്തിനാ? യബ്തഗൂന മിൻ ഫളില്ലാഹി, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് തേടാൻ, അതായത് കച്ചവടം ചെയ്യാനും ജോലി എടുക്കാനൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നവരുണ്ട്, അവർക്കും നീണ്ട സമയം നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ബുദ്ധിമുട്ടായി പോകും എന്നതും ഖുർആൻ ഇവിടെ പറയുകയാണ്. അപ്പം നല്ല ഉറപ്പോടുകൂടി, അള്ളാഹുവിനുള്ള നല്ല ഉറപ്പോടുകൂടി നമ്മൾ ബിസിനസ് നടത്തണം, ജോലി ചെയ്യണം, യാത്ര ചെയ്യണം. ഇൻഷാഅല്ലാഹ് അതിനെ സംബന്ധിച്ചൊക്കെ ഞാൻ നാളെ പറയും. ഇന്നെൻ്റെ പ്രസംഗം നിർത്തുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. ഒരു ചെറിയ ഒരു സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തട്ടെ. ഖുർആൻ അത് വലിയ തഹ്സീറുള്ള ഗ്രന്ഥമാണ്, ഖുർആൻ വലിയ തഹ്സീറുള്ള ഗ്രന്ഥമാണ്. ആ ഖുർആൻ അനുസരിച്ച് ഒരു മനുഷ്യൻ ജീവിക്കാൻ ഒരുങ്ങിയാൽ ആ മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന സ്ഥാനം വളരെ വലുതാണ്. അവൻ്റെ ദുനിയാവിലും ആഖിറത്തിലും എല്ലാ വിഷയങ്ങൾക്കും പരിശുദ്ധ ഖുർആനിൽ ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളുമുണ്ട്. ആ നിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി കൊണ്ടുവന്നാൽ നമ്മളൊരിക്കലും പരാജയപ്പെടൂല. നല്ല ഉറപ്പ് നമുക്കുണ്ടാകണം, ആ ഉറപ്പോടുകൂടെ നമ്മൾ ജീവിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലയ്ക്ക് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ മേൽ തവക്കുലാക്കി, അള്ളാഹുവിൻ്റെ ഖുർആൻ ഓതി, പടച്ച റബ്ബിനോട് ദുആ ചെയ്ത് അങ്ങനെ നല്ല ഒരു ജീവിതം നയിക്കുക. ആ ജീവിതം നയിക്കാനാണ് നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത്. അതിന് ആവശ്യമായതെല്ലാം നമ്മൾക്ക് നേടാനുള്ളതാണ്. ഇൽമിൻ്റെ സദസ്സുകൾ, നമ്മുടെ നല്ല നല്ല സദസ്സുകൾ, ആ സദസ്സുകൾ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. അൽഹംദുലില്ലാ, അല്ലാഹു തആല നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം നാളെ പറയാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ ഇബ്രാഹിമുൻ അദ്ഹം റളിയല്ലാഹു തആല അൻഹു, മഹാനവറുകളുടെ കൂടെ ജീവിച്ച ഒരു വലിയ മഹാനുണ്ടായിരുന്നു. ആ മഹാനോട് ഇബ്രാഹിമുൻ അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഒരു ദിവസം ഒരാൾ ചോദിച്ചു, ഇബ്രാഹിമുനു അദ്ഹം റളിയല്ലാഹു അൻഹുവിൽ നിങ്ങൾ കണ്ട ഏറ്റവും വലിയ ഒരു വിഷയം എന്താണ് എന്ന് ചോദിച്ചു. മഹാനവറുകൾ പറഞ്ഞു, ഞാനൊരിക്കൽ ഇബ്രാഹിമുനു അദ്ഹം റളിയല്ലാഹു അൻഹുവിൻ്റെ സമീപത്ത് ചെന്നു. മഹാനായ ഇബ്രാഹിമുനു അദ്ഹം റളിയല്ലാഹു അൻഹുവിൻ്റെ സമീപത്ത് ഞാൻ ചെന്നു. ഹുദൈഫത്തുൽ മർഅശി എന്നാണ് മഹാനവറിലെ പേര്. ഞാനിങ്ങനെ മക്കയിലേക്ക് പോകുന്ന വഴിയില ഭക്ഷണമൊന്നും കിട്ടിയില്ല,
അങ്ങനെ ഞങ്ങൾ കൂഫയിലേക്കെത്തി. പോകുന്ന വഴിക്ക് കൂഫയിൽ ഇവിടെ പോവുകയാണ് മക്കയിലേക്ക്. കൂഫയിൽ ഒരു പള്ളി കയറി. അപ്പോൾ അവിടെയുണ്ട് ഇബ്രാഹിമിനു അദ്ഹം. എന്നോട് ചോദിച്ചു, യാ ഹുദൈഫ അറാബികൽ ജൂ, നിന്നിൽ വിശപ്പ് കാണുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, അതെ ഉണ്ട്, ശരിയാണ്. വേഗം പറഞ്ഞു, ഒരു കടലാസും പെന്നും കൊണ്ടുവാ. ഞാനൊരു കടലാസും പെന്നും കൊണ്ട കൊടുത്തു. ആ കടലാസിൽ മഹാനബികൾ എഴുതി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അന്തൽ മഖ്സൂദു ബികുല്ലി ഹാൽ വൽമുസാറു ഇലൈഹി ബികുല്ലി മഅ്നാ, ഏതവസ്ഥയിലും ഉദ്ദേശിക്കപ്പെടുന്നവൻ നീ തന്നെയാണ് അല്ലാഹ്. നീയല്ലാതെ കൊടുക്കുന്നവനില്ല, നീയല്ലാതെ ചൂണ്ടിക്കാണിക്കാൻ ആരുമില്ല. അനഹാമിദുൻ അന ശാകിറുൻ അന ദാകിറു, അന ജാഇഉൻ അന ഖാനിഉൻ അന ആരീബ്. ഞാൻ നിന്നെ സ്തുതിക്കുന്നവനാണ്, ഞാൻ നിനക്ക് നന്ദിയുള്ളവനാണ്, ഞാൻ നിന്നെ ഓർക്കുന്നവനാണ്, ഞാൻ വിശക്കുന്നവനാണ്, ഞാൻ വിഷമിക്കുന്നവനാണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനാണ്, ഞാൻ തുണിയില്ലാത്തവനാണ്. ഹിയസിത്തുൻ നല്ലമീനു ബിനിസ്ഫിഹാ ഫക്കുനില്ലമീനലിനിസ്ഫിഹാ യാബാരീബ്. ആറ് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ മൂന്ന് കാര്യം ഞാൻ ചെയ്യേണ്ടതാണ്. നിന്നെ സ്തുതിക്കേണ്ടത് ഞാനാണ്, നന്ദി കാണിക്കേണ്ടത് ഞാനാണ്, നിന്നെ ഓർക്കേണ്ടത് ഞാനാണ്. എനിക്ക് ആവശ്യമുള്ള ഭക്ഷണവും വെള്ളവും അതുപോലെ വസ്ത്രവുമെല്ലാം തരേണ്ടത് നീയാണ്. ഫമദ്ഹീലി ഗൈരിക ലഹബുനാരിൻ ഖുത്തുഹാ ഫജിർ അബിദക മിന്ദുഹുലിൻ നാരി. നീയല്ലാത്ത വേറെ ഒരാളെ പുകയ്ത്തുകയെന്നത് ഒരു തീയിൽ കടക്കുന്നത് പോലെയാണ് എനിക്ക്. അതുകൊണ്ട് നിന്റെ അടിമയാണ് ഞാൻ, എനിക്ക് തീ കടക്കാൻ കഴിയൂല. വേറെ ആരെയും പുകയ്ത്താൻ ഞാനില്ല, നിന്നെ തന്നെയാ പുകയ്ത്തുന്നത്. ഈ അർത്ഥം വരുന്ന കടലാസിൽ ഈ അർത്ഥം വരുന്ന പദ്യം എഴുതിയിട്ട് കടലാസ് കൊടുത്തിട്ട് പറഞ്ഞു, പുറപ്പെട്ടോ, ആദ്യം നിന്റെ മനസ്സ് അള്ളാഹുവിലേക്ക് മാത്രം തിരിച്ചോ. ആദ്യം കാണുന്ന വ്യക്തിക്ക് കടലാസ് കൈമാറിക്കോ. ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു പറയാണ്, ഞാൻ ഇറങ്ങി ആദ്യം തന്നെ ഒരു കുതിരപ്പുറത്തൊരാൾ വരുന്നത് കണ്ടു. ഞാൻ ഈ കടലാസ് അങ്ങ് കൊടുത്തപ്പോൾ അത് നോക്കിയിട്ടയാൾ കരയാൻ തുടങ്ങി. എന്നോട് ചോദിച്ചു, ഈ കടലാസ് തന്നയാളെന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു, അങ്ങകലെ ഇന്ന പള്ളിയിലുണ്ട്. ഉടനെ തന്നെ എനിക്ക് അദ്ദേഹം ഒരു ചെറിയ സഞ്ചി ഇങ്ങോട്ട് തന്നു. നോക്കുമ്പോൾ 600 സ്വർണ നാണയമുണ്ട്. ആ സഞ്ചി എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ആരാണെന്നൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഞാൻ വേറെ ഒരാളെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇയാൾ ആരാ കുതിരപ്പുറത്ത് പോകുന്ന ആള്? അപ്പം പറഞ്ഞു, അതൊരു നസ്രാനിയാണ്, ഒരു ക്രിസ്ത്യാനിയാണ്. സുബ്ഹാനല്ലാഹ്, ഏതെങ്കിലും ഒരു മതക്കാരൻ എന്തെങ്കിലും വേണ്ടാത്തത് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ആ മതത്തിലുള്ള മുഴുവൻ ആളുകളെയും മോശക്കാരാണെന്ന് ധരിക്കരുത്. അതുപോലെ ഏതെങ്കിലും ഒരു സംഘടനക്കാരൻ വേണ്ടാത്തത് ചെയ്താൽ ആ സംഘടനക്കാർ മുഴുവനും അങ്ങനെയാണെന്ന് ധരിക്കരുത്. ഒരു കുടുംബത്തിലുള്ള ഒരാൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ആ കുടുംബങ്ങളൊക്കെ അങ്ങനെയാണെന്ന് ധരിക്കരുത്. ഇരിക്കട്ടെ, അതൊരു നസ്രാനിയാണ്, ക്രിസ്ത്യാനിയാണ്. അതേ, ഞാൻ നേരെ ഇബ്രാഹിമിനു അദ്ഹം റളിയല്ലാഹുവിൻ്റെ സമീപത്ത് എന്ന് സംഭവം മുഴുവനും വിവരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ അതെടുക്കല്ലേ, തന്ന ദീനാർ എടുക്കല്ലേ. അദ്ദേഹം ഇപ്പോൾ വരും. സുബ്ഹാനല്ലാഹ്, കുറഞ്ഞ സമയം കൊണ്ട് അദ്ദേഹം വന്നു. ഇബ്രാഹിമിനു അദ്ഹം തങ്ങളെ മുന്നിൽ അതാ മുഖം കുത്തിയിട്ട് അദ്ദേഹം ചൊല്ലുന്നു, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. അദ്ദേഹം മുസ്ലിമായി പോയി. സുഹൃത്തുക്കളെ, സൂഫിയാക്കളും അരിഫീകളും
ഔലിയാക്കളുമായ പലരും ദുന്യാവിന് വില കൽപ്പിക്കാത്തവർ കഴിഞ്ഞുപോയി. ആ മഹാന്മാര് മുഖേനയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ലോകമെമ്പാടും പ്രചരിച്ചിട്ടുള്ളത്. അവര് മുഖേനയാണ് ഇസ്ലാം നിലനിന്ന് വന്നത്. അവരെല്ലാം ദുന്യാവിനെ മനസ്സുകൊണ്ട് വിട്ടവരാണ്. അവരെ കയ്യിൽ ദുന്യാവുണ്ടായാലും മനസ്സിൽ ദുന്യാവില്ല. ദുന്യാവിന് വേണ്ടി നിസ്കാരം കളാക്കൂല, ദുന്യാവിന് വേണ്ടി സക്കാത്ത് കൊടുക്കാതിരിക്കൂല, ദുന്യാവിന് വേണ്ടി ഒരു തെറ്റും അവർ ചെയ്യൂല. അവർ ദുന്യാവിന് ഒന്നാം സ്ഥാനം കൽപ്പിച്ചിട്ടില്ല. അവർ പാതിരാ സമയത്തെഴുന്നേറ്റ് റബ്ബിനോട് ധാരാളം വൽമുസ്തഗ്ഫിരീന ബില്ലസ്ഹാറ്, പാതിരക്കെ നേരിട്ട് റബ്ബിനോട് മാപ്പ് പറയുന്നവരായിരുന്നു, നീണ്ട പ്രാർത്ഥന ചൊല്ലുന്നവരായിരുന്നു, നീണ്ട ഖുർആനോത്തുള്ളവരായിരുന്നു. അല്ലാഹുവേ, അത്തരം മഹാന്മാരെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് നീ തഹജ്ജുദ് നിസ്കരിക്കാൻ ഭാഗ്യം തരണം റഹ്മാനേ. നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിൽ ഖുശൂഇന് തരണം റഹ്മാനേ. പറയുന്ന വാക്കുകളിലും ചെയ്യുന്ന ചെയ്തികളിലും ഞങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളിലും ചിന്തകളിലും നീ ബർക്കത്ത് നൽകണം റഹ്മാനേ. ഒരു മൂന്ന് സലാത്തിൽ ഇതുവരെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഒന്നരപ്പവൻ കൈച്ചയിൽ നഷ്ടപ്പെട്ടു, തിരിച്ചിട്ടാൻ വേണ്ടി ദ്വാർക്കണം. അല്ലാഹു തആല തിരിച്ചു കൊടുക്കട്ടെ. നാളെ നമ്മുടെ എൻ്റെ കൂടെ ഉണ്ടാകുന്ന ഇസ്ഹാഖ് സഖാഫിനെ വിളിച്ചാൽ അയാൾ ചൊല്ലാൻ വേണ്ടി ചില ദിക്റുകൾ വാട്സപ്പുള്ളവരാണെങ്കിൽ അവർ കിട്ടുതരും. അവരത് ചൊല്ലുന്നത് നല്ലതാണ്. അങ്ങനെ പലർക്കും പലതും തിരിച്ച് കിട്ടിയിട്ട് നമുക്ക് പലരും നേർച്ച സംഭാവനകൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അവിടെ ഈ ഉള്ളിയരിൻ്റെ ഒരു മുസ്തഫ ഷാർജയിൽ അദ്ദേഹത്തിൻ്റെ പല സാധനങ്ങളും പലപ്പോഴും നഷ്ടപ്പെട്ടു, അയാളും കുടുംബത്തിൻ്റെയും. അപ്പോഴൊക്കെ ഞാൻ ആ ദിക്റ് പറഞ്ഞു കൊടുത്ത് എല്ലാം തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞു. സൗദിയിലെ നമ്മുടെ സജീവ പ്രവർത്തകൻ കരീം കോട്ടപ്പള്ളി, അള്ളാഹു തആല അദ്ദേഹത്തിന് പരിപൂർണമായ ആഫിയത്ത് നൽകട്ടെ. ലക്ഷദ്വീപിലെ സജീവ സുന്നി പ്രവർത്തകൻ അലി മുഹമ്മദ് ഫൈസ് ഉസ്താദ്, രോഗമുണ്ട്. അള്ളാഹുവേ, നീ രോഗം സുഖപ്പെടുത്തി കൊടുക്കണം റഹ്മാനെ. ഗൾഫിലുള്ള ഭർത്താവിൻ്റെ ഒരു സംഖ്യ ഒരാളെ കയ്യിൽ പെട്ടുപോയി. അള്ളാഹുവേ, അങ്ങനെ ആർക്ക് ആരുടെ സംഖ്യകൾ ആരുടെ കയ്യിൽ പെട്ടിട്ടുണ്ടോ നീ തിരിച്ചു കൊടുക്കണം റഹ്മാനെ. ഒരാൾ 3500 റുപ്യ സംഭാവന എന്ന് കായംകുളത്തുള്ള ഒരാളുടെ സംഭാവന ദുആ ചെയ്യാൻ പറഞ്ഞു. അല്ലാഹുവേ, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണം റഹ്മാനെ. നേരത്തെ എൻ്റെ റൂമിൽ വന്ന ഒരാളൊരു മോതിരം, സ്വർണമോതിരം തന്ന് ദുആ ചെയ്യാൻ പറഞ്ഞു. അല്ലാഹുവേ, അവരുടെയും ഞങ്ങളുടെയും അവരിലും ഞങ്ങളും ബന്ധപ്പെട്ടവരുടെയും ആർക്ക് എന്ത് രോഗമുണ്ടോ നീ ശമനം നൽകണം റഹ്മാനെ. എല്ലാവരും നല്ല ഇഖ്ലാസോടെ ആമീൻ പറയണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وصحبه سيدنا ومولانا محمد ارحم الراحمين يا رب. ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ചലനങ്ങളും അടക്കങ്ങളും എല്ലാം നീ ഖബൂൽ ചെയ്യണം റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം തഖ്വയോടെ ജീവിക്കാനുള്ള ഭാഗ്യം തരണം റഹ്മാനേ. ഞങ്ങൾക്കോ ബന്ധപ്പെട്ടവർക്കോ, ഞങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് നേർച്ചകളും സദഖകളും ചെയ്തവർക്കോ ബന്ധപ്പെട്ടവർക്കോ ഏത് ചെറുത് വലുത് രോഗങ്ങളുണ്ടോ, ഏത് ക്യാൻസറോ ട്യൂമറോ അൾസറോ ഷുഗറോ പ്രഷറോ, അതാഹോ ഏത് വേദനകളോ കടച്ചിലുകളോ, ഏത് രോഗമുണ്ടോ നീ ശിഫ നൽകണം റഹ്മാനെ. എല്ലാ രോഗങ്ങളിലും ഞങ്ങളുടെ നാടുകളെയും വീടുകളെയും സർവ വിഭാഗം ജനങ്ങളെയും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. നിന്റെ കാവൽ നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം റഹ്മാനെ. ഖൈറായ മക്കളെ നൽകണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഇണകൾ ഉദ്ദേശിക്കുന്നവർക്ക് ഖൈറായ ഇണകളെ നൽകണം റഹ്മാനെ. അള്ളാഹുവെ, വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും. അള്ളാഹുവെ, എല്ലാ സംഗതികളും നീ തന്നെ നൽകണം റഹ്മാനെ. പരീക്ഷ എഴുതുന്ന ധാരാളം കുട്ടികളുണ്ട്, എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകണം റഹ്മാനെ. പഠനങ്ങളിൽ പുരോഗതി നൽകണം റഹ്മാനെ. ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് പുരോഗതി നൽകണം റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി തരണം റഹ്മാനെ. പലതും വിറ്റ് കിട്ടേണ്ടതുണ്ട്, വാങ്ങിക്കിട്ടേണ്ടതുണ്ട്, നീ എളുപ്പമാക്കണം റഹ്മാനെ.
അള്ളാഹുവേ വീടില്ലാത്തവർക്ക് വീട് എളുപ്പമാക്കണം റഹ്മാനേ. അർഹമു റഹീമിനായ റബ്ബേ, കടങ്ങളുള്ളത് നീ വീട്ടിൽ തരണം റഹ്മാനേ. കടപ്പാട് വീട്ടാതെ മരിപ്പിക്കല്ലേ റഹ്മാനേ. അള്ളാഹുവേ ഞങ്ങൾ തുടങ്ങിവെച്ച സ്ഥാപനങ്ങൾ ഖിയാമത്ത് നാൾ വരെ നടന്നു പോകാൻ ആവശ്യമായ വഴികളെല്ലാം നീ തുറന്നു തരണം റഹ്മാനേ. ഞങ്ങളുടെ കൂടെ കഠിനാധ്വാനം ചെയ്യുന്നതിനിടയിൽ മരണപ്പെട്ടുപോയ ഞങ്ങളുടെ ഷെരീഫ് സഖാഫിക്കും മക്കൂൽ മുഹമ്മദ് ഹാജിക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും പി സി എസ് തങ്ങളുടെ കേക്കർ കുഞ്ഞുള്ള ഹാജി അടക്കം പ്രായമുള്ളവരും ചെറുപ്പക്കാരുമായി ഞങ്ങൾ ആരെല്ലാം മരിച്ചുപോയവരുണ്ടോ, അപകടത്തിൽ മരിച്ചവരും പ്രായാധിക്യം കൊണ്ട് മരിച്ചവരും രോഗമുണ്ടായി മരിച്ചവരും ഹാർട്ട് അറ്റാക്ക് ആയവരും അപകടം പറ്റിയവരും, അങ്ങനെ ആര് ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ ആണുങ്ങളുണ്ടോ പെണ്ണുണ്ടോ, എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണം റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും സർവ്വ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണം റഹ്മാനെ. അവരെ കബറിൽ സന്തോഷം നൽകണം റഹ്മാനെ. ഞങ്ങളെ ഉമ്മ ബാപ്പമാർ ഉസ്താദുമാർ ശിഷ്യന്മാർ ഞങ്ങളെ സ്നേഹിച്ച ജനങ്ങൾ ആര് എവിടെ മരിച്ചു പോയവരുണ്ടോ അവർക്കെല്ലാവർക്കും ഞങ്ങൾക്കും കബറിൽ സന്തോഷം നൽകണം റഹ്മാനെ. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഏത് തെറ്റുകുറ്റങ്ങൾ അവരിൽ നിന്ന് വന്നുപോയോ ഞങ്ങളിൽ നിന്ന് വന്നുപോയോ, ഞങ്ങളാരും മലക്കുകളല്ലല്ലോ അല്ലാ, അമ്പിയാക്കളല്ലല്ലോ അല്ലാ, ഈ ആഹൃസമാനുള്ള ചണ്ടിചവറുകളാണല്ലോ അല്ലാ. ഞങ്ങളുടെയോ അവരുടെയോ ജീവിതത്തിൽ നീ കൽപ്പിച്ചത് പലതും ഒഴിഞ്ഞു പോയിട്ടുണ്ടാകാം, നീ വിരോധിച്ചത് പലതും സംഭവിച്ചിട്ടുണ്ടാകാം. അതെല്ലാം മാപ്പ് തരാൻ അധികാരമുള്ള രാജാവാണ് നീ. നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, സർവ തെറ്റുകുറ്റങ്ങളും മാപ്പ് തരണേ അല്ലാ. ഞങ്ങളാരെയും ദുനിയാവിലും ആഖിറത്തിലും നീ ശിക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും സൗഹാർദ്ദത്തിലും സഹകരണത്തിലും രജ്ഞിപ്പിലും യോജിപ്പിലും പൂർവകാലത്ത് കഴിഞ്ഞു വന്നതുപോലെ ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നീ തന്നെ എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങളുടെ നാടുകളെ നീ പുരോഗമിപ്പിക്കണേ അല്ലാ. ഈ ടൗണിലും പരിസരങ്ങളിലും ജോലിയെടുക്കുന്നവർ അല്ലാഹുവേ, വാഹനമോടിച്ച് മൈസത്തിന് വേണ്ടി വഴിതേടുന്ന ഡ്രൈവർമാർ, മാർക്കറ്റിൽ തൊഴിലെടുക്കുന്നവർ, അതുപോലെ അങ്ങാടിയിൽ തൊഴിലെടുക്കുന്നവർ, കടകളിൽ തൊഴിലെടുക്കുന്നവർ, ബിസിനസ് നടത്തുന്നവർ, കൃഷി ചെയ്യുന്നവർ, പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, ഏത് മേഖലയിൽ മൈസത്തിന് വഴിതേടുന്നവർ ഞങ്ങളിലുണ്ടോ, ഞങ്ങളോട് ബന്ധപ്പെട്ടവരുണ്ടോ, വിദേശ രാജ്യങ്ങളിലുണ്ടോ, എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും ആഫിയത്തും തൗഫീഖും തഖ്വയും ഞങ്ങൾക്കും ഏറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ സർവ മക്കളെയും നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളിലോ അവരിലോ ഞങ്ങളെടുക്കൽ നിന്ന് പഠിച്ച കുട്ടികളിലോ മുസ്ലിം ഉമ്മത്തിൽ ഏത് വ്യക്തിയുടെ ജീവിതത്തിൽ എന്ത് ദുസ്വഭാവമുണ്ടോ, ഞങ്ങളുടെയും അവരുടെയും എല്ലാ ദുഷിച്ച സ്വഭാവങ്ങളും നീ മാറ്റി നന്നാക്കി തരണേ അല്ലാ. അവസാനം നല്ല ഒരു സമയം, നല്ല ഒരു ദിവസം നല്ലവരും നല്ലതുമായും ബന്ധപ്പെടുന്നതിനിടയിൽ ഏറ്റവും നല്ല കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ കലിമ ചൊല്ലി ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാഹ്. വിദേശത്തോ നാട്ടിലോ എന്ത് പ്രശ്നം ആരഭിമുഖീകരിക്കുന്നുണ്ടോ, ഏത് കള്ളക്കേസുകളുണ്ടോ, ഏത് പ്രയാസങ്ങളുണ്ടോ നീ നീക്കിത്തരണേ അല്ലാ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد واله وصحبه اجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.